صدق الله رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحابه سيدنا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم إلى حضرة نبينا المصطفى سيدنا محمد صلى الله عليه وسلم، إلى حضرات أزواجه وذرياته وأصحابه وأهل بيته وسائر الأنبياء المرسلين، وإلى حضرات الأئمة الأربعة المجتهدين، وإلى حضرة شيخنا وسندنا شيخ المشارق والمغارب كتب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة شيخنا سلطان العارفين الشيخ أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرات سائر أوليائك الكرام، خاصة إلى حضرات عبادك الصالحين المدفونين في هذه القرية. اللهم اجعل ثواب قراءتنا زيادة في فضلهم وشرفهم، وإلى أرواح من مات من أقاربنا وإلى أرواح سائر المؤمنين. اللهم اجعل ثواب قراءتنا فداء وفكاكا لنا ولهم من النار. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا، ومتعنا بأسماعنا وأبصارنا وقوتنا ما أحييتنا، واجعله الوارث منا، واجعل ثارنا على من ظلمنا، وانصرنا على من عادانا، ولا تجعل مصيبتنا في ديننا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. سبحان ربك رب العزة. السلام عليكم ورحمة الله وبركاته. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, മുഅ്മിനീങ്ങളെ, നമ്മുടെ നാട്ടിൽ വർഷത്തോളം നടത്തി വരാറുള്ള കൂട്ടുസിയാറത്തും അതുപോലെ തന്നെ അതിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന വഅദ് പരമ്പരയിലെ 5ാമത്തെ ദിവസത്തിലാണ് നാം ഏവരും ഒത്തുചേർന്നിട്ടുള്ളത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയമായ, ഇന്നത്തെ കാലിക പ്രസക്തമായ വിഷയം കൂടിയാണ്. പക്ഷേ ഈ ഒരു ദിവസം എന്നല്ല, 10 ദിവസം കൂടി ഈ വിഷയത്തിൽ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ പറയേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. സന്താന പരിപാലന ഇസ്ലാമിൽ ഇന്ന് നമ്മുടെ മക്കളുടെ അവസ്ഥ കാണുമ്പോൾ വളരെ ഖേദകരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മക്കളുടെ വസ്ത്രധാരണയും അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ഒക്കെ കാണുമ്പോൾ വളരെ വേദന തോന്നുന്നു. അമുസ്ലിമീങ്ങൾ പോലും ലജ്ജിക്കുന്ന രീതിയിലുള്ള ഒരവസ്ഥയാണ് നമ്മുടെ മക്കളുടെ ആ ഒരു വസ്ത്രധാരണയും അവരുടെ മുടിയുടെ സ്റ്റൈലും. ഇന്നത്തെ മുടി കാണുമ്പോൾ ടോയ്ലറ്റിൽ കക്കൂസിൽ കത്തുന്ന ബ്രഷ് പോലെയാണ് ഓരോരുത്തരുടെ തലന്റെ മുടിയുള്ളത്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്, എവിടെയാണ് അബദ്ധം പറ്റിയത് എന്ന് നാം എല്ലാവരും ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. ചെറിയ കുട്ടികളിരിക്കുമ്പോൾ പാപ്പ് കട്ടും വെജ് കട്ട് എന്ന് പറഞ്ഞ് കുട്ടികളുടെ മുടിയെടുത്തപ്പോൾ ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ ആ മുടി തന്നെയാണ് പിന്നീട് അവർക്ക്, ആ കട്ടിങ് തന്നെയാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്.
ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വളരെ വിശദമായി ഇവിടെ പറയാനുള്ളത് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ചില വിഷയങ്ങൾ അവർക്ക് ആദ്യം തന്നെ ഉമ്മയുടെ മടിത്തട്ടിൽ തന്നെയാണ് പഠിക്കേണ്ട, അല്ലെങ്കിൽ വീട്ടിൽ മദ്രസയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സലാം പറയേണ്ടതും, എന്ത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങേണ്ടതും, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പ്ലേറ്റ് എങ്ങനെ വൃത്തിയാക്കണമെന്നും, അതുപോലെ തന്നെ കൈവിരലുകൾ ഓമ്പണമെന്നും, ഇതൊക്കെ മദ്രസയിൽ വന്ന് പഠിക്കേണ്ട കാര്യങ്ങളല്ല. ഇത് പഠിക്കണമെങ്കിൽ അത് മാതാവിലൂടെയും പിതാവിലൂടെയും പഠിക്കേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾ ഇത് ചെയ്യുന്നില്ലെങ്കിൽ അതിന് ആരാണ് ഉത്തരവാദികൾ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നത് മാത്രമാണ്. ഇവിടുത്തെ നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ എത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ന് മക്കളുടെ പരിപാലനം ഇസ്ലാമിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമുക്ക് മുഖ്യമായി നസിഹത്തും അതുപോലെ തന്നെ ഇവിടെ ദുആ നടത്തുവാൻ വേണ്ടി എത്തിയത് നിങ്ങൾക്ക് എല്ലാവർക്കും ചിരപരിചിതനും നമ്മുടെ ജില്ലയിൽ എന്ന് മാത്രമല്ല നമ്മുടെ രാജ്യത്തിൽ എന്ന് മാത്രമല്ല ഇന്ന് വളരെയേറെ അറിയപ്പെട്ട പ്രഗത്ഭ പണ്ഡിതനായ ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ് അവർകളാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളെ ഞാൻ വളരെ ആദരവോടെ ഇവിടുത്തെ ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടിയും അതുപോലെ തന്നെ കൂട്ടുസിയാറത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തേണ്ടിയിരുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മുദരിസ് ഉസ്താദ് അബ്ദുൽ ഫത്താഹ് ഫൈസി ഉസ്താദ് അവർകളാണ്. പക്ഷേ ഉസ്താദിന്റെ ഭാര്യയുടെ എളാപ്പ പെട്ടെന്ന് ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത് കൊണ്ട് ഇന്ന് വൈകുന്നേരം ഉസ്താദിന് പോവേണ്ടി വന്നു. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു ശാന്തിയും സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉസ്താദിന്റെ അഭാവത്തിൽ ഞാൻ ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായ നമ്മുടെ ഈ പരിപാടിയിലൊക്കെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ജമാഅത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹുസൈൻ കുഞ്ഞാജി അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജമാഅത്ത് മുൻ പ്രസിഡന്റ് ഹാജി സാദു കുഞ്ഞി മാസ്റ്റർ അവർകളെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രത്യേകമായി നമ്മുടെ ഈ വേദിയിൽ സന്നിഹിതരായ ബഹുമാനപ്പെട്ട പ്രഗത്ഭ പണ്ഡിതനും കൂടിയായ ബഹുമാനപ്പെട്ട മണിഫാൽ ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും ഞാൻ വളരെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാവരെയും നമ്മുടെ ജമാഅത്ത് സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, ട്രഷറർമാർ അടക്കമുള്ള എല്ലാവരെയും, അതുപോലെ തന്നെ കൂട്ടുസിയാറത്ത് കമ്മിറ്റിയുടെ എല്ലാ ഭാരവാഹികളെയും, ഓൾഡ് സ്റ്റുഡൻസിന്റെ എല്ലാ ഭാരവാഹികളെയും, അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായ എല്ലാ ഉസ്താദന്മാരും, മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, സഹോദരിമാർ എല്ലാവരും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا عرضنا الأمانة على السماوات والأرض والجبال فأبين أن يحملنها وأشفقن منها وحملها الإنسان إنه كان ظلوما جهولا. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മുഅ്മിനീങ്ങളെ, കുറച്ചു നേരം നോട്ടീസിൽ കൊടുത്ത ആ വിഷയത്തെ കുറിച്ച് പറഞ്ഞ് ഞാൻ നിർത്തും. ശിശുപരിപാലനം, മക്കളുടെ പരിപാലനം എന്ന വിഷയമാണ് കൊടുത്തത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന അവസ്ഥയും ഇന്നത്തെ അവസ്ഥയും കാണുമ്പോൾ എത്രയോ വ്യത്യാസമുണ്ട്. പണ്ടുള്ള ആളുകൾ ബാപ്പമാരുടെ സ്ഥാനത്ത് നിന്നു, മക്കളുടെ സ്ഥാനത്ത് നിന്നു. പണ്ടുള്ളവർക്ക് മക്കളെ
വല്ലാതെ പേടിപ്പിക്കേണ്ടി വന്നിട്ടില്ല. അവര് നടന്ന ആ വഴി മക്കൾ തുടർന്നു, ഉമ്മമാര് നടന്ന വഴി മക്കൾ തുടർന്നു. നാട്ടിലുള്ള ചുറ്റുപാട്, നാട്ടിലെ അലിമീങ്ങൾ, അവരുടെ വാഴ്, അവരെ ജീവിത രീതി, ഇതൊക്കെ കണ്ട് മക്കള് പഠിച്ചിരുന്നു. അന്നവര് നല്ല നിലക്ക് വളർന്നിരുന്നു. അവർക്ക് മാതാപിതാക്കളെ ബഹുമാനിക്കാൻ അറിഞ്ഞിരുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കണം. അവിടെ നിന്നാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ നല്ല അവസ്ഥയുടെ തുടക്കം. അന്നത്തെ അവസ്ഥയൊക്കെ എങ്ങനെ ചിലപ്പോ ഇന്നത്തെ ആളുകൾ പറയുന്നത് മനഃശാസ്ത്ര വിരുദ്ധമാണ്, മനഃശാസ്ത്രം അങ്ങനെയല്ല വേറൊന്നാണ് എന്ന് പറഞ്ഞ് ഈ മനഃശാസ്ത്രം പറഞ്ഞ് ലോകമൊട്ടാകെ പോയി. പഴയ ആളുകളുണ്ടെങ്കിൽ അവരുടെയൊക്കെ അനുഭവമായിരിക്കും എന്റെയും കൂടി അനുഭവം. പൊരിയിൽ ബാപ്പ ഉണ്ടെങ്കിൽ മക്കള്, ആണുമക്കൾ പെണ്ണുമക്കൾ, ആണുമക്കൾ എത്ര വലിയവരാണെങ്കിലും എത്ര പ്രായമായവരാണെങ്കിലും എന്തെല്ലാം വലിയ കച്ചവടവും സമ്പാദ്യവും എല്ലാം ഉള്ളവരാണെങ്കിലും ഉമ്മയും വാപ്പയും അവരുടെ ചെലവിൽ കഴിയുന്നവരാണെങ്കിലും വാപ്പ പൊരിയിലുണ്ടെങ്കിൽ മക്കളുടെ ശബ്ദം വയറിന് പൊരന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുകയില്ല. മാത്രമല്ല മക്കള് പുറത്തു പോയി വരുമ്പോൾ വാപ്പ ഇരുന്ന ആ ഭാഗത്ത് പൊരന്റെ മുൻഭാഗത്തിലൂടെ വന്ന് പൊരയിൽ കയറിയില്ല, അപ്പുറത്തെ ഭാഗത്തിലൂടെ വന്നിട്ടാണ് പൊരന്റെ അകത്തേക്ക് കയറുന്നത്. വാപ്പയോട് വല്ല കാര്യവും പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് പറയലില്ല, ബാപ്പയോട് പറയാൻ ഉമ്മ വസീല. ഇങ്ങനെയുണ്ടായി. ഉമ്മയാണെങ്കിലോ ഉമ്മയും ശ്രദ്ധിക്കും. നിന്റെ തുണി എന്ത് നെറിയാണിയേക്കാൾ താഴെയായത് വലിയ മക്കളോടും ചോദിക്കും. നെറിയാണിയേക്കാൾ താഴെ ഇറക്കി തുണി കൊടുക്കാൻ പാടില്ല, അത് കഴിച്ചു കൊടുക്കണം, ഉമ്മ പറഞ്ഞിരുന്നു. ചെറിയ മക്കളോട് ഉമ്മ പറഞ്ഞിരുന്നു ഇരിക്കുന്ന രീതി എങ്ങനെ, ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം, വലത്തേക്ക് ഇരുത്തി തിന്നണം, ബിസ്മി ചെല്ലണം, അൽഹംദുലില്ലാഹ് ചെല്ലണം. ഇതൊക്കെ നമ്മളുടെ വീട്ടിൻ്റെ അകത്ത് നിന്ന് പഠിച്ചു. ഇത് ഉമ്മയും ബാപ്പയും വടിയെടുത്തിട്ട് പേടിപ്പിച്ചിട്ടൊന്നും അല്ല, അവര് അവരുടേതായ സ്ഥാനത്തുണ്ടായിരുന്നു. ബാപ്പമാര് ഉമ്മമാര് അവരുടെ സ്ഥാനത്ത് ഇരുന്നപ്പോൾ മക്കളെന്തായി? മക്കളായിട്ട് ജീവിച്ചു, നല്ല അച്ചടക്കമുള്ളവരായി. ബാപ്പാനെ പേടിക്കല്ലത് എത്ര വലിയൊരു പേടിയായിരുന്നു. അല്ലാഹുവിനെയും നബിയെയും പേടിച്ചതിന് ശേഷമുള്ള പേടി അത് ബാപ്പയായിരുന്നു, ഉമ്മയായിരുന്നു. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു ബിൽ വാലിദൈനി ഇഹ്സാന. ഇതാണ് അല്ലാഹും പറയുന്നത്. അല്ലാഹുക്ക് മാത്രമേ ഇബാദത്ത് എടുക്കാൻ പറ്റൂ. ആ ഇബാദത്ത് നമ്മളിൽ പഠിപ്പിച്ചവര് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പിന്നെ പിന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യൂ. ഈ തർത്തീബ് ഒരു കാലത്തുണ്ടായിരുന്നു. മക്കളെ വേഷവിധാനം എങ്ങനെയാണ്, അവരെ നടപടി എങ്ങനെ വേണം, ഇതൊക്കെ രക്ഷിതാക്കൾ മാതാപിതാക്കൾ ശരിയാക്കിയിരുന്നു. അതെല്ലാം ഇന്ന് പോയി. എവിടുന്ന് പോയി? തുടക്കത്തിൽ തന്നെ പോയി. മക്കൾക്ക്
كاسم النبي وعبد الله عكهما. നിന്റെ കുട്ടിക്ക് നീ പേര് വെക്കുന്നത് നല്ല ശറയിൽ തൃപ്തികരമായ ഒരു പേരാവണം. നബിമാരുടെ പേര് വെക്കാം. അബ്ദുള്ള എന്ന പേർക്ക് അബ്ദ് ഉണ്ട്. ഏറ്റവും നല്ല പേര് അബ്ദുള്ള, അബ്ദുറഹ്മാൻ. പിന്നെയാണ് നബിമാരുടെ പേര്. അതൊക്കെയായിരുന്നു പണ്ട്. അതെല്ലാം പോയി ഇപ്പോ പേര് വെക്കാൻ, പേര് ചോദിക്കാൻ വേണ്ടിയിട്ട് പലരും വരുത്തുണ്ട്. വേറെ ഇപ്പോ മസല വേറെ നിക്കാഹിന്റെ, തലാഖിന്റെ, ഫസ്ഖിന്റെ, ഫറായിദിന്റെ വേറെ എന്തെങ്കിലും മസലൊക്കെ ചോദിക്കാൻ വരുത്തുണ്ട്. അപ്പൊ ഒന്നും പേടിയില്ല. എന്താ, അറിയുന്നെങ്കിൽ പറഞ്ഞു കൊടുക്കുക, അറിയുന്നില്ലെങ്കിൽ പിന്നെ നോക്കിയിട്ട് പറയാ, എന്തെങ്കിലും പറയാം. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള മസല. പേര് പറഞ്ഞു കൊടുക്കുക. പേര്, എനിക്കൊരു കിടാവ് ജനിച്ചിട്ടുണ്ട്, ആണ് അല്ലെങ്കിൽ പെണ്ണ്, അതിനൊരു പേര് വേണോ? മുഹമ്മദ് അത് വേണ്ട, അഹമ്മദ് അതും വേണ്ട, ഹാമിദ് അതും വേണ്ട. പിന്നെ അങ്ങനെ കുറെ ചോദിച്ചു നോക്കുമ്പോഴേക്ക് പിന്നെ നീ വല്ല പേരും കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇതെന്ന് ഞാൻ കണ്ടുവച്ചിന് അബ്ദുൽ ജാബിർ, അബ്ദുൽ ജാബിർ, അല്ലെങ്കിൽ അബ്ദുൽ സാഹിർ, ഇങ്ങനെ എന്തെങ്കിലും പറയുന്നത്. അബ്ദുവിന്റെ അടിമ. ആരടിമ? അള്ളാന്റെ പേര്, അള്ളാന്റെ അടിമ. അള്ളാന്റെ 99 അസ്മാ ഉണ്ട്. الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار. അങ്ങനെ 99 പേരുണ്ട്. ആ പേരിൽ ഏതെങ്കിലും ഒന്ന് അബ്ദുറഹ്മാൻ, അബ്ദുറഹീം, അബ്ദുസ്സലാം, അബ്ദുൽ ഖുദ്ദൂസ്, ഇങ്ങനൊക്കെ പേര് വെക്കാം. അതൊന്നും വേണ്ട. പിന്നെ ഇവൻ പറഞ്ഞ പേരാവണം, പുതിയ പേര്. നെറ്റിൽ കണ്ടിരുന്നത് ഇതങ്ങനത്തെ, നെറ്റിൽ കണ്ടത് എന്തോ, ഇവൻ മനസ്സിലാക്കിയത് എന്താ, അർത്ഥം ഉണ്ടായില്ലേ? അബ്ദുൽ ജാബിർ എന്നൊരു പേരൊക്കെ. അബ്ദുൽ ജാബിർ. അല്ലാഹു തആല അങ്ങനത്തെ ഇസ്മില്ല. ഹാഇൽ എന്നൊരു പേരിൽ അബ്ദുൽ ഹാഇൽ എന്ന പേരൊക്കെ അതില്ല. ഇവിടെ തന്നെ എന്തോ ഒരു വിഷയം അവിടെ നിന്ന് വായിച്ചു. നല്ല പേര് വെക്കണം. ഇതാണ്. അതിനു മുമ്പ് ഒരു കുഞ്ഞ് പ്രസവിച്ചാൽ ആ ഉമ്മാക്ക് ഉജൂബായ ഒരു കാര്യമാണ്. എന്താ? പെറ്റ് ഉമ്മാന്റെ ആദ്യത്തെ പാല്, അതിന് ലിബ, ഐനബ് പോലെ ലിബ എന്ന് പറയും. ആദ്യത്തെ പാല്, ആ പാല് കൊടുക്കൽ ഉമ്മാക്ക് ഉജൂബാണ്. ആ പാലിനെ കൊടുക്കൽ ഉമ്മാക്ക് ഉജൂബ്. പിന്നെ ആ പാല് കൊടുത്തതിന് ശേഷം ഇഷ്ടമുണ്ടെങ്കിൽ ഉമ്മ പാല് കൊടുക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആക്കിയിട്ട് പാല് കൊടുക്കുകയും ചെയ്യാം. ഉമ്മാനെ തന്നെ ആവണമെന്നില്ല. എന്താ, ആ പാല് കുട്ടി നന്നാവുന്നതിൽ വല്ലാതെ അതിന്റെ പ്രവർത്തനമുണ്ട് ആ പാലിന്റെ. മാത്രമല്ല, ചിലപ്പോൾ ആ പാല് കിട്ടാത്ത കാരണം കുട്ടി വേഗം അപ്പോൾ തന്നെ മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. കിതാബിൽ പറയുന്നതാണ്. ഇവിടെ മുൻഗാമികൾ പറഞ്ഞ ശറയിൽ പറഞ്ഞത് അതിനെ മാറ്റാനില്ല. ഈ പാല് ഇത് ഉമ്മ കൊടുക്കൽ നിർബന്ധമാണ്. അത് കൊടുക്കുന്ന ആളുകളും ഇപ്പൊ കുറച്ചാൾ മുമ്പ് തീരെ കുറവായിരുന്നു. അത് പിഞ്ഞ് കളയരുത്. പിന്നെ ഉമ്മാക്ക് പൽപ്പാൽ കൊടുക്കാൻ ഇഷ്ടമില്ല, വേറെ പൊടിപ്പാലോ മറ്റോ നിങ്ങൾ കൊടുക്കരുത്. അതൊന്നും എന്തല്ല, അത് മനുഷ്യന്റെ പ്രകൃതിയോടൊത്തതല്ല, ദീനിനോടൊത്തതല്ല എന്ന് പിന്നെ പറയാം. എന്താ? ദീന് മനുഷ്യന്റെ പ്രകൃതിയാണ്. ഫിത്രത്തുല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹാ. അല്ലാഹു പറയുന്നു,
മനുഷ്യനെ അല്ലാഹു പടക്കുമ്പോഴുള്ള അവസ്ഥ, ആ അവസ്ഥയിൽ നീ ഉറച്ചു നിൽക്കണം. അതിനെ മാറ്റം വരുത്തരുത്, അതിന് മാറ്റം വരുത്തരുത്. ഒരു കുട്ടി ഉമ്മയുടെ മുലപ്പാല് കുടിക്കുന്നതിൽ വലിയ ഗുണമുണ്ട്, ചെറിയ ഗുണമൊന്നുമല്ല. നോക്ക്, മുലപ്പാലിനുള്ള ശക്തി ഉമ്മ പെറ്റ കുട്ടിയല്ല, വേറെ ഏതോ ഒരു കുട്ടി ഒരു പെണ്ണിന്റെ മുലപ്പാല് കുടിച്ചാൽ പെറ്റ ഉമ്മ അല്ലാത്ത വേറെ ഒരു പെണ്ണുങ്ങളുടെ മുലപ്പാല് ഒരു കുട്ടി കുടിച്ചാൽ അതിന്റെ ശർത്ത് പ്രകാരം ആ കുട്ടി ഉമ്മയാണ്. കുട്ടിക്ക് 5 വട്ടം കുടിക്കണം, 2 വയസ്സാതിന് മുമ്പ് കുടിക്കണം. മുലകുടി മാറ്റുന്ന സമയം അല്ലാഹു തആല പറയുന്നു 2 കൊല്ലം. ഉമ്മമാര് പരിപൂർണമായിട്ട് 2 വയസ്സ് 2 കൊല്ലക്കാലം മുലപ്പാൽ കൊടുക്കണം. ഈ 2 വയസ്സാകുന്നതിന് മുമ്പ് പെറ്റ ഉമ്മ അല്ലാത്ത വേറെ ഏതോ ഒരു പെണ്ണ് ഒരാൺകുട്ടിക്കോ പെൺകുട്ടിക്കോ മുലപ്പാല് കൊടുത്താൽ അത് 5 പ്രാവശ്യം ആ പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ, പാലിങ്ങനെ ഊമ്പി കുടിക്കണമെന്നില്ല, കറന്നു കൊടുത്താലും മതി, അല്ലെങ്കിൽ വേറെന്തോ മരുന്നിൽ ഇട്ടിട്ട് കൊടുത്താലും മതി. മരുന്ന് കൊടുക്കാൻ വേണ്ടി വേറൊരു പെണ്ണുങ്ങളുടെ മുലപ്പാൽ ഉപയോഗിച്ചു 5 പ്രാവശ്യം ആ മരുന്ന് മുലപ്പാൽ ചേർത്ത മരുന്ന് കൊടുത്തു 2 വയസ്സാകുന്നതിന് മുമ്പ്. എന്നാൽ ആ കുട്ടിക്ക് മുല കൊടുത്ത പെണ്ണ് കുട്ടിയുടെ ഉമ്മയാണ്. ആ ഉമ്മയെ കുട്ടി ആണാണെങ്കിൽ ആണായിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ആ ഉമ്മയെ തൊട്ടാൽ ഒന്നും മുറിയുന്നില്ല. സ്വന്തം ഉമ്മയെ കാണും പോലെ ആ ഉമ്മയുടെ മുട്ടുപൊക്കിന്റെ ഇടവെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാം. ആ ഉമ്മയും ഈ കുട്ടിയും ആൺകുട്ടിയായിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ 2 ആള് മാത്രം താമസിക്കാം. ആ മുലകുടിയുള്ള കുട്ടിയും ഈ ഉമ്മയും ആയി 2 ആള് മാത്രം യാത്ര ചെയ്യാം. തൊട്ടാൽ ഒന്നും മുറിയുകയില്ല. ഒരു വീട്ടിൽ 2 ആള് താമസിക്കാം, 2 ആൾക്ക് ഒന്നിച്ചിന് യാത്ര ചെയ്യാം. മാത്രമല്ല, ആ മുലപ്പാല് കൊടുത്ത ഉമ്മയെ ഈ കുട്ടിക്ക് നിക്കാഹ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ 4 വിധികള് മുലപ്പാല് കൊടുത്തപ്പോൾ. എന്താ ഈ കുട്ടിയുടെ ശരീരത്തിന്റെ ഘടന പരിപൂർണമാവണമെങ്കിൽ മുലപ്പാല് വേണം. ഉമ്മയുടെ ആ പാല് കൊണ്ടാണ് കുട്ടിയുടെ ശരീരം പൂർണ്ണമാവുന്നത്. അത് അന്യ ഒരു പെണ്ണിൻ്റെതാണെങ്കിൽ ആ പെണ്ണിന്റെ പാല് കുടിച്ച് അതുകൊണ്ടാണ് ശരീരത്തിന്റെ എല്ലാ ഘടനകളും ശരിയാവുന്നത്. മുലപ്പാല് എന്നത് അത് വലിയ വിഷയമാണ്. നല്ല പെണ്ണുങ്ങളെ കൊണ്ട് മുലപ്പാല് കൊടുപ്പിക്കൂ എന്ന് ഇസ്രായേൽ കൽപ്പനയുണ്ട്. നല്ലവരായ ഹലാലായ പാലാഭണം കൊടുക്കുന്നത്. ഒരു കഥ പറയാം. ബഹുമാനപ്പെട്ട അബൂ മുഹമ്മദിൽ ജുവൈനി ഷാഫി ഫുഖഹായിൽ പെട്ടിരിക്കുന്ന വലിയൊരു മഹാനാണ്. അന്നത്തെ കാലക്കാര് പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരു നബി വരാൻ പാടില്ല. നബുവത്തിന്റെ ആ സിൽസിലയെ അല്ലാഹു അവസാനിപ്പിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി ഖാതിമുൻ നബിയിനാണ്. അല്ലാഹ് ഇങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ഇനിയും നബിമാര് വരാനുണ്ടായിരുന്നുവെങ്കിൽ അബൂ മുഹമ്മദ് നബിമാരിൽ പെടുമായിരുന്നു എന്ന അത്രയും വലിയ മഹാനാണ് അവര്. ഈ അബൂ മുഹമ്മദിൽ ജുവൈനിക്ക് ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് കുട്ടിന്റെ ഉമ്മ മുലപ്പാല് കൊടുക്കുന്ന അബൂ മുഹമ്മദ് ജുവൈനിയുടെ ഭാര്യ. അങ്ങനെ ഒരു ദിവസം അപ്പുറത്തെ പരയിൽ
അബൂ മുഹമ്മദ് ജുവൈനിന്റെ പുരക്ക് ഒരു പെണ്ണുങ്ങൾ വന്നു. ആ പെണ്ണ് അപ്പുറത്തെ പുരന്റെ ആളുടെ അടിമ പെണ്ണ്, അമത്തി അടിമ പെണ്ണാണെങ്കിൽ അവരുടെ സ്വത്താണ്. ആ പെണ്ണിന്റെ ശരീരവും പെണ്ണിന്റെ മുരയിലുള്ള പാലും എല്ലാം അവരുടെ മുതലാണ്. അങ്ങനെ ആ വന്ന പെണ്ണുങ്ങള് അബൂ മുഹമ്മദിൻ ജുവൈനിന്റെ കുട്ടിക്ക് മടിയിൽ കിടത്തിയിട്ട് മുലപ്പാൽ കൊടുത്തു. എന്താ, ചില പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു പതിവുണ്ടാവാം. എന്താ, ഒരു കുട്ടിനെ കണ്ടാല്, ചെറിയ കുട്ടിനെ കണ്ടാല് ഇവൾ മുലപ്പാലുള്ളവളാണെങ്കിൽ സ്നേഹത്തിൽ എന്താക്കാം, മുല അങ്ങോട്ട് വായിലിട്ട് കൊടുക്കാം. അത് 5 പ്രാവശ്യം മുലകുടി ബന്ധം വരും എന്ന് മനസ്സിലാക്കണം. 2 വയസ്സിന് മുമ്പാണെങ്കിൽ. പിന്നെ 5 ഒരിക്കൽ വായിച്ചിട്ട് ഇങ്ങനെ 5 പ്രാവശ്യം തുമ്പിയാലല്ല, ഒരിക്കൽ കുടിച്ച് മതിയാക്കി പിന്നെ രണ്ടാമതും അങ്ങനെ. അല്ലാതെ 5 മുമ്പ് തുമ്പിയാല് മുലകുടി ബന്ധം വരും എന്ന അർത്ഥത്തിനല്ല. അങ്ങനെ ഇമാമുൽ ഹറമൈനി ആണ് ഈ കുട്ടി. വലിയ മഹാൻ, പിന്നീട് വലിയ മഹാനായി. കുട്ടിയുടെ വാപ്പ പുരക്ക് വന്നപ്പോൾ ഈ വിവരം അറിഞ്ഞു. അപ്പുറത്തെ പുരന്റെ അടിമ പെണ്ണ് ഈ കുട്ടിക്ക് മുലപ്പാല് കൊടുത്തിട്ടുണ്ട്. അബൂ മുഹമ്മദുൽ ജുവൈനി എന്ത് ചെയ്തറിയുമോ? അപ്പുറത്തെ പുരന്റെ ആളുടെ അടിമ പെണ്ണ്, അവളുടെ മുലപ്പാല് ആ യജമാനന്റെ ഉടമത്തത്തിലുള്ളതാണ്. അന്യരുടെ ഹക്ക് തിന്നിട്ടായിട്ട് പിന്നെ പൊരുത്തപ്പെടിക്കലും ആദ്യം തന്നെ പൊരുത്തുണ്ടായിരുന്നില്ല. ഒരു വ്യത്യാസം, തിന്നിട്ട് പിന്നെ പൊരുത്തപ്പെടിക്കാം. അത് കുറച്ചു നേരം പൊരുത്തമില്ലാത്ത വയറ്റിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അടിച്ചിട്ട് പിന്നെ പൊരുത്തപ്പെടിക്കുമ്പോൾ തല്ലേതായിട്ട് കിട്ടിയിട്ടായി പിന്നെ ഒരു പൊരുത്തപ്പെടണ്ട എന്നർത്ഥമല്ല, പൊരുത്തപ്പെടണം. അങ്ങനെ ഇമാമുൽ ഹറമൈനി എന്ന ആളാണ് ഈ കുട്ടി. ബാപ്പ എന്ത് ചെയ്തു? ഈ കുട്ടിയെ തല താഴാക്കിയിട്ട് ഇങ്ങനെ പിടിച്ച് കുറെ നേരം കാല് മേലാക്കി, വയറ്റിലുള്ളതെല്ലാം കാറി ഛർദിച്ചിട്ട് പോട്ടെ എല്ലാം പോയി. അപ്പുറത്തെ പുരന്റെ പെണ്ണുങ്ങളുടെ ആ അമത്തിന്റെ മുലപ്പാല് കുടിച്ചത് മുഴുവൻ കാറിയിട്ട് പോയി. കാറിയിട്ട് പോയാലും ഉണ്ടാവല്ല, എന്റെ ചില പശയൊക്കെ അവിടെ ബാക്കിയുണ്ടാവും. ഇതവരുടെ സൂക്ഷ്മയാണ്. എന്നിട്ട് ഇമാമുൽ ഹറമൈനിന്റെ ചരിത്രത്തിൽ പറയുന്നു, നമ്മളെ ഫിഖ്ഹിന്റെ കിതാബുകളൊക്കെ ഇതുപോലത്തെ കിതാബുകളെല്ലാം കാണാം. ഇമാമിന് 2 ഇഹ്തിമാലുണ്ട്. ചില മസലകൾ 2 അഭിപ്രായം എന്നർത്ഥം. ഈ 2 അഭിപ്രായം അതിൽ നിന്നിട്ട് ഏതാണ് ശക്തിയുള്ളത് പിൻഗാമികൾ എന്താക്കും തീരുമാനിച്ചെടുക്കും. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു, ഈ ഹത്യമാലാണ് ഈ അധിക സ്ഥലത്തും വരുന്നത്. അതാ പണ്ടത്തെ പാലിന്റെ ദോഷമാണ്. അന്യ ഒരു പെണ്ണിന്റെ മുലപ്പാല് കുടിച്ചപ്പോഴുള്ള ദോഷം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ആ മുലപ്പാല് കുടിച്ചത് ആര് തക്ലീഫില്ലാത്ത, ശറഈന്റെ വിധി ചെയ്യണമെന്ന കൽപ്പനയില്ലാത്ത ഒരു കുട്ടിക്ക് മറ്റുള്ള ആള് വായിലിട്ട് കൊടുത്തതാണ്. കൊടുത്തിട്ട് അത് കുടിച്ച് അത് കാറിച്ച് അതിന്റെ പശ ബാക്കിയായി. അതിന്റെ ദൂഷ്യം പിന്നീട് ജീവിതത്തിൽ കണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഹറാമ് തിന്നുന്ന ആളുടെ അവസ്ഥ എന്തായിരിക്കും? വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതിരിക്കുന്ന ഒരു വിഷയമാണ്. അങ്ങനെ നമ്മളെ മക്കളെ നമ്മൾ സംരക്ഷിക്കുന്നത് എന്താവണം? നല്ല ഭക്ഷണം കൊടുത്ത്, ഉമ്മാന്റെ മുലപ്പാല് കൊടുക്കണം. അല്ലെങ്കിൽ ആദ്യത്തെ മുലപ്പാല് കൊടുക്കൽ അത് വളരെ ആവശ്യമാണ്. ശറഈന്റെ ഹുക്മ് ഉജൂബ്, നിർബന്ധം എന്നാണ് അത് കൊടുക്കൽ. അങ്ങനെ ഉമ്മ മുലപ്പാല് കൊടുക്കണം. ഇനി വേറെ ആള് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുന്ന ആളുകൾ നല്ലവരാവണം. ഈ വിഷയത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലായ ഭക്ഷണമാവണം, കുടിക്കാൻ കൊടുക്കുന്നത് ഹലാലായ പാനീയമാവണം, ഉടുക്കുന്നത് ഹലാലാവണം, അവർ ഉപയോഗിക്കുന്ന സകല വസ്തുക്കളും ഹലാലാവണം. അവിടെ തന്നെ പേച്ചു പോയാൽ പിന്നെ എന്താവും? പിന്നെ പഴയ ആ ശൈലിയൊക്കെ വിട്ടിരിപ്പോ കുട്ടികൾക്കാണ് സ്വാതന്ത്ര്യം, വലിയ ആൾക്കൊന്നുമല്ല. ഉമ്മ പണ്ട് എങ്ങനെ കുട്ടിയെ വളർത്തിയിരുന്നു അതുപോലെ ഇപ്പൊ ബാപ്പ കുട്ടിയെ പിടിച്ച് നടക്കണ്ട എന്നും അല്ല പറയാം. ആ നടക്കുന്ന നടത്തത്തിൽ ചിലതെന്താകുന്നുണ്ട്, വഴി തെറ്റിപ്പോകുന്നുണ്ട്. കുട്ടികളെ കൊണ്ടുവന്നു പേർക്കാര് വന്നനെ വലിയ സയ്യിദ് തങ്ങളെ കൂട്ടി, അല്ലെങ്കിൽ വലിയ ആലിം, അല്ലെങ്കിൽ വലിയൊരു ശൈഖ്, അല്ലെങ്കിൽ ഒരു മന്ത്രി, വലിയ ആള്, ദുനിയാവിന്റെ വിഷയത്തിൽ വലിയ ആള്. എന്നിട്ട് ചെറിയ മക്കളെ കൊണ്ടുവന്നിട്ട് കൈ കൊടുക്കുമോനെ, തങ്ങ് കൈ കൊടുക്ക്, തങ്ങ് കൈ കൊടുക്ക്, ഉസ്താദിന് കൈ കൊടുക്ക്, ശൈഖിനെ കൈ കൊടുക്ക്. ആ കുട്ടി വന്നിട്ട് എന്നിട്ടോ ഈ ആളുകൾ ഇരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ തന്നെ ഈ കുട്ടിയുടെ കളിയും. അവിടെ എന്ന് മാത്രമല്ല, ഈ കുട്ടിയെ, ചെറിയ കുട്ടിയെ പള്ളിയിൽ കൊണ്ടുവരും. പള്ളിയിലൂടെ സഫിന്റെ ഇടയിൽ ഇരുത്തും. 3 വയസ്സായ കുട്ടി, 4 വയസ്സായ കുട്ടി എല്ലാം ഉണ്ടാവും. ആ കുട്ടിക്ക് പള്ളി എന്ത്, ഖുർആൻ എന്ത് ഒന്നും അറിയില്ല, നിസ്കാരം എന്നറിയില്ല. സഫിന്റെ ഇടയിൽ ഇരുത്തിയാൽ ആ കുട്ടി ഇരുന്ന സ്ഥലം സഫ് ഖാലിയായ സ്ഥാനത്താണ്. സഫ് പൂർത്തിയായിട്ടില്ല. സഫ് പൂർത്തിയാക്കാതെ ബാക്കിൽ ഒരു സഫും കൂടി കെട്ടുമ്പോൾ കറാഹത്ത് വന്നു, ജമാഅത്തിന്റെ കൂലിയും പോയി. ഇങ്ങനെ കുട്ടികളെ വളർത്തുന്നൊരവസ്ഥയാണ്. ബാബു ബൈഅത്തി സിബിയാൻ എന്നൊരു ബാബ് സഹീഹുൽ ബുഖാരി. കുട്ടികൾ കൈ പിടിച്ച് അതിന്റെ വിധി എന്താണ്? അവിടെ പറഞ്ഞ ഹദീസ്, ഒരു പെണ്ണുങ്ങൾ ചെറിയൊരു കുട്ടിയെ കൊണ്ട് അല്ലാഹുവിന്റെ നബിയുടെ അടുക്കൽ വന്നിട്ട് പെണ്ണുങ്ങൾ പറഞ്ഞ നബിയെ, കുട്ടി കൈ കൊടുത്തിട്ട് ബൈഅത്ത് ചെയ്യണോ? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ബൈഅത ലിസ്സിബിയാൻ, കുട്ടികൾക്ക് ബൈഅത്തില്ല. എന്നിട്ട് തലയിൽ കൈ വെച്ച്, അങ്ങനെ തലയിൽ കൈയ്ക്കാൻ അതാണ് അല്ലാഹു നബി പഠിപ്പിച്ചത്. പിന്നെ അതിന്റെ പുറമെ മന്ത്രിക്കണോ? അത് ചെയ്യാം, കുട്ടിക്കൊന്ന് മന്ത്രിക്കും. ഇത് കുട്ടിയെ വന്ന ആളുകളുടെ കൂടെ എത്തി പൊരയിൽ തന്നെ എത്രത്തോളം ഞാനും എന്റെ 2 സുഹൃത്തുക്കൾ, അവർ വിലാക്കന്മാരല്ല, അവരും ഞാനും വേറെ ഒരാളുടെ വീട്ടിലേക്ക് പോയി. പിന്നെ വേറെ ഒരാളുടെ വീട്ടിലേക്ക് വേണ്ടി ഒരു ഭക്ഷണത്തിന് അയാൾ ക്ഷണിച്ചിട്ട് പോയതാണ്. 2 ആൾ. അവർ കുട്ടി വന്നിട്ട് ആ 2 ആളുകൾക്ക് കൈ കൊടുത്ത് എനിക്കും കൈ തന്ന്, രണ്ടാമതപ്പുറം പോയി. ഒരാളെ കൈ പിടിച്ചിട്ട് പറയുന്നു കാറ്റ് അയാളെ ഇങ്ങനെ കൈ അമ്പത്തേക്ക് കാണിച്ചു. രണ്ടാമത്തെ ആളെ കൈ കാണിച്ചിട്ട് ഡോഗ്. അപ്പൊ ഇനിയിപ്പോ ഞാൻ വിചാരിച്ചു ഇനി 3ാമത്തെ നമ്പർ എന്റേതാണ് എന്ന് പറയൂ. ഞാൻ എന്ത് ചെയ്ത് ബേഗ് അടിച്ചിട്ട് പരക്കാരനോട് ചോദിച്ച് ടോയ്ലറ്റ് ആടാൻ ഞാൻ എന്തിന് ഈ കിതാബ് ഈ സംബോധനം വേണ്ടെന്ന് വിചാരിച്ചിട്ട് ടോയ്ലറ്റിൽ പോയി. ഇതാണ് അവസ്ഥ. എന്നിട്ട് ഇത് മാത്രമല്ല, കാറ്റ് ഡോഗ് എന്ന് പറഞ്ഞത് മാത്രമല്ല, പിന്നെ ഈ രക്ഷിതാവ് പറയുന്നത് ഓനിപ്പോ അങ്ങനെ വന്നാളോട് എന്തെങ്കിലും ഒരു ഇംഗ്ലീഷ് പറയുമെന്ന്. പാപ്പാക്ക് വലിയ സന്തോഷം. കുറച്ചോനെ ഇംഗ്ലീഷ് പറഞ്ഞ് എന്റെ മോന്
ഈ മോനെ ഇങ്ങനെ പഠിപ്പിച്ചിട്ട് ഇവന് വലുതാകുമ്പോഴേക്ക് ദീന് പഠിപ്പിക്കാതെ ഇവനെന്തെങ്കിലും അറിയുന്നുണ്ടോ? എന്തോ അറിയുന്നില്ല. അവസാനം ഇവന് കുട്ടിയായിട്ട് നിക്കാഹിന് വേണ്ടി അല്ലെങ്കിൽ ഇവന്റെ പെങ്ങളെ നിക്കാഹിന് നിൽക്കേണ്ടി വന്നു. സവജത്തുക്ക പറയുമ്പോൾ അവൻ അറിയുന്നില്ല, ഒന്നും അറിയില്ല. മുസ്ലിമീങ്ങളുടെ അവസ്ഥ ദിക്റുകളുണ്ട്, അതറിയുന്നില്ല. എപ്പോ കക്കൂസിൽ കയറുമ്പോൾ, പുറത്തിറങ്ങുമ്പോൾ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ, സുബഹിക്ക് ഉറങ്ങി എണീക്കുമ്പോൾ ഉള്ള ദിക്റ് പലർക്കും അറിയുന്നില്ല. അത് എപ്പോഴാണ് പഠിക്കുക? ചെറുപ്പത്തിൽ പഠിക്കണം. പണ്ടത്തെ ഉമ്മമാര് പഠിപ്പിച്ചിരുന്നു. എന്താ അവര് പഠിപ്പിച്ച ദിക്റ്? മോനെ ബൽത്തേക്ക് വീട്ടിൽ കിടക്കണോ? കിടക്കുമ്പോക്ക് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ചൊല്ലി സ്വലാത്ത്. വേറെ വാരിദായ ദിക്റൊക്കെ ഉണ്ട്. ഉമ്മമാരുടെ പഠിപ്പ് അങ്ങനെ. സ്വലാത്ത് വലിയ കാര്യമാണ്. ചെറുപ്പത്തിൽ ബിസ്മിക റബ്ബി വദഅതു ജംബി പറയാൻ സാധിച്ചില്ലെങ്കിലോ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ചൊല്ലി കിടക്ക്. ബൽത്തേക്ക് വീട്ടിൽ കിടക്ക്. സുബഹിക്ക് എണീക്കുമ്പോഴേക്കും മോനെ തന്നെ ബൽത്തെ വീട്ടിൽ എണീക്കുമോനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ബൽത്തെ കയ്യിൽ തിന്നണം മോനെ. തിന്നുന്ന അവസരം ബായിന്റെ ഉള്ളിലേക്ക് വിരലിടണ്ട. ഇതൊക്കെ ഞങ്ങൾക്ക് ഉമ്മമാർ പഠിപ്പിച്ചതാണ്. തിന്നുകൊണ്ടിരിക്കുമ്പോ ബായിന്റെ ഉള്ളിലേക്ക് വേണ്ടത് പഠിപ്പിക്കും. അത് ദീൻ പഠിപ്പിച്ച കാര്യമാണ്. അവര് പണ്ടുള്ള ആലിമീങ്ങളിൽ നിന്ന് പഠിച്ചതാണ്, പഠിച്ചിട്ട് പറഞ്ഞത്. തിന്നുമ്പോഴേക്ക് അവിടെ തന്നെ ഇരുന്നിട്ട് ഇപ്പോഴത്തേക്ക് മൂക്കി ചെയ്തേണ്ട, പിന്നെ ഇതാക്കണം. കുറച്ച് അപ്പുറം പോയിട്ട് ആരും കാണാത്തടിച്ച് വന്നിട്ട് പിന്നെ ഇരുന്നിട്ട് ഇത് പണ്ടത്തെ ഉമ്മമാർ പഠിപ്പിച്ചതാണ്. ബാപ്പയല്ല, ബാപ്പ ഇതിനെ പഠിപ്പിക്കാൻ ഉണ്ടാവില്ല. ബാപ്പ സ്വബിക്ക് ഇറങ്ങിയിട്ട് പോകും. ഒന്നിരിക്കലെ കച്ചവടത്തിന് പോകും, അല്ല കണ്ടത്തിലൊക്കെ തോട്ടത്തിലൊക്കെ പോകും. ഈ കുട്ടീനെ നിയന്ത്രിക്കാനുള്ള സമയം ബാപ്പ കിട്ടൂല. അതാ അല്ലാഹു പറഞ്ഞു റാഇയത്തുൻ അലാ ബൈതി സൗജിഹാ വവലദിഹി വഹിയ മസ്ഊലത്തുൻ റഇയതിഹാ. ഒരു പെണ്ണ് അവളെ ഭർത്താവിന്റെ വീടും മക്കളെയൊക്കെ നിയന്ത്രിക്കേണ്ടവളാണ്. ആ ഉത്തരവാദിത്വം അവൾക്കുണ്ട്. ഈ ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് പെണ്ണെ നിന്നോട് ചോദ്യം ചെയ്യപ്പെടൂ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇത് മക്കൾക്ക് പഠിപ്പിക്കാനുള്ള സമയം ഇപ്പോൾ ഉണ്ടോ? വളരുന്ന കുട്ടികളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ ചെറിയ മക്കളാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യഹ്വിദാനിഹി മജ്ലിസാനിഹി നസ്റാനി ഇല്ലൽ വലദൽ മഖ്ദൂല ബിയദി ഖദിർ ഫഇന്നഹു തുബിഅ കാഫിറ. സഹീഹുൽ ബുഖാരി. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ കുട്ടിയും ജനിക്കുന്നത് എങ്ങനെ? ഫിത്രത്ത്, മനുഷ്യന്റെ സാക്ഷാൽ പ്രകൃതി. അതാ ഫിത്രത്തുല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹാ. ആ പ്രകൃതി അവിടെ എന്തില്ല? രണ്ട് ഇലാഹുണ്ട് എന്നുള്ള ആ ചിന്ത അന്നില്ല. അങ്ങനത്തെ വേണ്ടാത്തൊരു ചിന്തയും ഇല്ല, ഒരു ചിന്തയും ഇല്ല. ആ ഒന്നുമില്ലാത്ത ഖാലിയായ ഹൃദയത്തിലേക്ക് നല്ലതോ ചീത്തയോ നിറക്കുന്നത് അത് സ്വീകരിക്കും. ആദ്യം എന്താണ് ഹൃദയത്തിലേക്ക് കടക്കുന്നത്? അതിനെ ഹൃദയം സ്വീകരിക്കും. ഇന്ന് പണ്ട് ജാഹിലിയായ കാലത്ത് ഒരു അറബി പാടിയതാണ്, കാട്ടാളൻ അറബി. എന്താ? ഞാൻ അവളെ പ്രേമിച്ചു. എന്താ അവളെ പ്രേമിക്കാൻ കാരണം? എനിക്ക് പിന്നെ ചങ്ങായി ആരും അങ്ങനത്തെ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് കണ്ടത് അവളെയാണ്. അവളെ സ്നേഹന്റെ കൽബിലേക്ക് വന്നിട്ട് അത് കൽബിൽ വറച്ചു പിടിച്ച് എന്നത് മാറിയിട്ട് പോകുന്നതുമല്ല. എന്നത് മാറിയിട്ട് പോകില്ല. ചെറുപ്പത്തിലേ പിടിച്ചു. എന്താ? ചെറിയ പ്രായത്തിൽ പഠിക്കല്
ബത്തീത്താവൊക്കെ ഓതിയ പഴയ ആളുകൾ കുറെ ഉണ്ടാവും. ഇപ്പൊ ഓതലില്ലെങ്കിൽ പഴയ കാലത്ത് ബത്തീത്താവ് ഓതിയ ആളുണ്ടാവും. ചെറിയ പ്രായത്തിൽ ചെറിയ പ്രായത്തിൽ പഠിക്കുന്നവൻ അവന്റെ പഠിപ്പ് എങ്ങനെ കല്ലിന്റെ മേലെ ചിത്രം കൊത്തിയത് പോലെയാണ്. വലുതായിട്ട് പഠിച്ചാലോ കല്ലത് എത്തുപോലമായി വെള്ളത്തിന്റെ മേലെ എഴുതും പോലെ എഴുതുന്നതിനെ പോലെ. വലുതായിട്ട് പഠിക്കുന്നവന് വെള്ളത്തിന്റെ മേലെ എഴുതിയിരിക്കൂല അതുപോലെ. ചെറുപ്പത്തിൽ പഠിച്ചവന് കല്ലിന് ചിത്രം കൊത്തിയവനെ പോലെ. അതിപ്പോഴത്തെ കാലത്തിന്റെ പെട്ടത്. ഞാൻ ഈ കിഞ്ഞക്കാരനാണ്. എന്റെ കുടുംബം ഈ കിഞ്ഞത്താണ്. ഞാൻ പഠിച്ചത് ഈ കിഞ്ഞത്താണ്. ഈ കിഞ്ഞത്ത ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. ഈ കിഞ്ഞ കൊണ്ട് നാട്ടിലേക്ക് വരിക എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്താ, ഞാൻ പഠിച്ച നാട് എന്റെ എല്ലാമാണ്. എന്റെ കുടുംബക്കാരാണ് ഇവിടെ അധികവും ഉള്ളത്. അതുകൊണ്ട് അന്നൊക്കെ ഈ നാട്ടിന്റെ സ്ഥിതി എന്തായിരുന്നു? ആ പൂർവികന്മാരായ നമ്മളുടെ നേതാക്കളൊക്കെ ഉള്ള കാലത്ത് എത്ര അച്ചടക്കം, കുട്ടികളെ ശബ്ദം കേൾക്കോ? പള്ളിന്റെ പരിസരത്ത് കുട്ടികളുടെ ഈ അച്ചടക്ക കുറവൊന്നും കേൾക്കൂല. അത്ര നല്ല മട്ടത്തിലായിരുന്നു. പിന്നെ ഇപ്പൊ ഈ നാടിൽ നല്ല എല്ലാ നാട്ടിലും അങ്ങനെ ആയിപ്പോയി. ഒരു കുത്തഴിഞ്ഞത് ഇരിക്കുന്ന ഒരു ജീവിതം. അല്ലാഹ് കാക്കട്ടെ. അങ്ങനെ ചെറിയ പ്രായത്തിൽ പഠിച്ചാല് ഉമ്മ വാപ്പാമാരാണ് കുട്ടിയെ യഹൂദിയോ നസ്രാനിയോ മജൂസിയോ ആക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെയും ഉപ്പാന്റെയും പ്രവർത്തനം എങ്ങനെയാണ്, അവരെ നടപടി എങ്ങനെയാണ്, അതുപോലെ അത് കണ്ടിട്ട് കുട്ടികൾ പഠിക്കൂ. അത് കുട്ടികൾ ബാപ്പമാര് നീ യഹൂദിയോ, നീ നസ്രാനിയോ, നീ മജൂസിയാവെന്ന് പറയൂ എന്നർത്ഥമല്ല. ഉമ്മ ബാപ്പാന്റെ ജീവിത രീതി എങ്ങനെയാണ് അത് കണ്ട് പഠിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് ഒരു ചെറിയ പ്രായമുണ്ട്, അവരെ മനസ്സിലൊന്നും ഇല്ലാത്ത ആ കാലത്ത് മനസ്സിൽ പിടിച്ചാൽ അതിനെന്താക്കണം, നമ്മൾ നിയന്ത്രിക്കണം, വിട്ടാ പറ്റുകയില്ല. ഇപ്പൊ ചെറിയ മക്കളുള്ള ആൾ കുറെ ആളുകൾ, 1 വയസ്സായ 2 വയസ്സായ 3 വയസ്സായ മക്കൾ നമ്മൾ നിസ്കരിക്കാണ്ട് നിന്നാല് നമ്മളെ നിസ്കാരം കണ്ട് അവരും നിസ്കരിക്കാന്ന ഒരു രൂപം ഉണ്ടാക്കും. ഇനി നമ്മൾ നിസ്കരിക്കുന്ന അല്ലാത്ത സമയത്താണെങ്കിലും ചിലപ്പോ എന്താക്കും, കുട്ടി ചട്ടി ഇട്ടിട്ടാവില്ല, ചാട്ടി ഇട്ടിട്ടുണ്ടാവില്ല, തലക്കൊരു തുണിന്റെ കണ്ട എടുത്ത് ഇങ്ങനെ നിന്നിട്ട് ഒന്നും ഓതാൻ അറിയില്ല, ചിരിയാണ്. എന്നിട്ട് പിന്നെ റുക്കു അതൊന്നും അറിയില്ല, കവിഞ്ഞിട്ടൊരു കിടത്ത റുക്കു ഇതാരിൽ നിന്ന് പഠിച്ച് നിസ്കരിക്കുന്ന ഉമ്മയിൽ നിന്ന് നിസ്കരിക്കുന്ന ബാപ്പയിൽ നിന്ന് കണ്ട് പഠിച്ചതാണ്. അപ്പൊ ഉമ്മയും ബാപ്പയും ശരിയായാലോ? ഉമ്മയും ബാപ്പയും സ്വഭാവങ്ങളേക്ക് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നവരാണ്. അത് കുട്ടിയും പിന്നെ പഠിക്കും. ആദ്യം കുട്ടിപ്രായത്തിൽ 1 വയസ്സായതിന് ആ കാലത്തൊക്കെ കുറെ കുട്ടികൾക്ക് ഉറക്കുന്ന സമയം അധികമാണ്. കുട്ടികൾ കുറച്ച് വലുതാകുമ്പോഴേക്ക് അത് പഠിക്കും. ഉമ്മയും ബാപ്പയും അവര് സൂര്യൻ ഉദിക്കുന്നവരെ ഉറങ്ങുന്നവരാണെങ്കിൽ കുട്ടി പിന്നെയും കുറച്ചധികം ഉറങ്ങും. അതേപോലെ നമ്മളുടെ വീടുകളിൽ പണ്ടത്തെ നമ്മളുടെ വീടുകളിൽ ഉണ്ടായിരുന്ന അവസ്ഥ എന്താണ്? ഇതിലൂടെ ഇപ്പോൾ അത്ര വരൊന്നുമില്ല, കുറച്ച് വരെയുള്ളൂ. അന്ന് ആള് കുറവ്. അങ്ങനെ പോകുമ്പോഴേക്ക് നമ്മളുടെ വീടുണ്ടെങ്കിൽ ആ വീട്ടിന്റെ അകത്ത് മഗ്‌രിബ് കഴിഞ്ഞാൽ ഖുർആൻ ഓതി കേൾക്കും. അല്ലെങ്കിൽ മുഈദിമാലയോ ബദർമാലയോ പാടുന്നതായിട്ട് കേൾക്കും, സലാത്ത് കേൾക്കും, മക്കളെ ഉറക്കുന്നത് കേൾക്കും. ഉമ്മമാര് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം
മക്കത്ത് പിറന്നവർ യാ മുഹമ്മദ്, മദീനത്ത് കാലം ചെയ്തവർ വസല്ലീം. ഇങ്ങനെ പാടും. ഈ പാട്ട് ആ ചെറിയ കുട്ടിയുടെ ചുവട്ടിൽ കേൾക്കും. ബാങ്കും ഇഖാമത്തും പ്രസവിച്ച ഉടനെ കേട്ടാൽ അതിന് വലിയ ഫലമുണ്ട്. അതേപോലെ പിന്നീട് സലാത്തും ദിക്റും കേൾക്കുന്നതിനും ഫലമുണ്ട്. ഒരു ദോഷം അവിടെയുണ്ട്. പ്രസവമെല്ലാം ആശുപത്രികളിലായി. എന്നിട്ടോ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവിടെ പ്രസവിക്കുന്ന സ്ഥലത്ത് ആർക്കും പ്രവേശമില്ല എന്ന് പറഞ്ഞ് ബാങ്ക് കൊടുക്കരുത്. 2 ദിവസം കഴിഞ്ഞിട്ടോ 3 ദിവസം കഴിഞ്ഞാലും പിറ്റേന്ന് രാവിലെ ആയിട്ടായിരിക്കും. അതിന്റെ സമയം കഴിഞ്ഞു. ബാങ്ക് കൊടുക്കേണ്ടപ്പോ കുട്ടി ഭൂമിയിൽ വീണ ഉടനെയാണ് ബാങ്കും ഇഖാമത്തും വലത്തെ ചൂട്ടിൽ ബാങ്കും വലത്തെ ചൂട്ടിൽ ഇഖാമത്തും. അത് നമ്മൾ ശ്രമിച്ചാൽ ശരിയാവും. ആശുപത്രിയിൽ തന്നെ ആവട്ടെ, അവിടെ ഡോക്ടറോടോ നഴ്സുമാരോടോ പറയണം. പ്രസവിച്ചാൽ ഉടനെ പറയണം ബാങ്ക് കൊടുക്കാണ്ട് ഇഖാമത്ത് കൊടുക്കാണ്ട്. അവരതിന് സമ്മതിച്ച് തരുന്നുണ്ട്. അനുഭവമാണ്. ചിലയിടത്ത് ആദ്യം തന്നെ ചോദിക്കുന്നത് ബാങ്ക് കൊടുക്കാൻ പറ്റിയ ആളുണ്ടോ, എനിക്ക് ഇപ്പൊ പ്രസവിക്കാനായി എന്ന് നഴ്സുമാർ വന്നിട്ട് ചോദിക്കും. നമ്മളത് ശ്രദ്ധിച്ചില്ല എങ്കിൽ അത് ഇല്ലാതെയാവും. ബാങ്ക് ഇഖാമത്ത് ഈ നടപടി വിട്ടാൽ ഇത് അല്ലാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ച പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ബാങ്കും ഇഖാമത്തും. അത് കിട്ടിയില്ലേ അവിടെ തന്നെ ലക്ഷണക്കേട് തുടങ്ങി. ബാങ്കും ഇഖാമത്തും അത് ശരിയായി കൊടുക്കണം. അതുപോലെ ആ കുട്ടിക്ക് നല്ല ശബ്ദം മാത്രം കേൾപ്പിക്കണം. ചീത്ത പറച്ചൽ, ഉമ്മയോ ബാപ്പയോ ചീത്ത പറഞ്ഞുകൊണ്ട് കുട്ടി കേൾക്കത്തക്ക നിലക്ക് അതുണ്ടാവാൻ പാടില്ല. നല്ല ശബ്ദം, ഖുർആനോത്ത്, ദിക്റ്, സലാത്ത്, നല്ല സംസാരങ്ങൾ മാത്രമേ, ആവശ്യത്തിന്റെ സംസാരങ്ങൾ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കുട്ടി മോശമായി പോകും. മാതാപിതാക്കളുടെ ശ്രദ്ധ കുറവ് കൊണ്ടാണ് കുട്ടികൾ അധികവും മോശമായി പോകും. അപൂർവമായിട്ട് പിന്നെ അതല്ലാതെ ഉണ്ട്. ഇല്ലൽ വലദൽ മഖ്തൂല ബിയദി ഖദിർ എന്ന് അല്ലാഹു നബി എന്നെ പറഞ്ഞു. ഖദിർ അലൈഹിസ്സലാം ഒരു കുട്ടിയെ കൊന്നിട്ടുണ്ട്. ഒരു കുട്ടിയെ കൊന്നു ഖദിർ അലൈഹിസ്സലാം. പ്രായം തികയാത്ത കുട്ടിയെ എന്തിനു വിളിച്ചു കൊന്നു? അത് ഫൈനഹു തുബിഅ കാഫിറാ. അല്ലാഹ് പടക്കുമ്പക്ക് തന്നെ ആ ഫിത്രത്തിന്റെ നിലക്കല്ല, അള്ളാഹുവിന്റെ നിഷേധം എന്ന ഒരു വിശ്വാസത്തോടുകൂടി അള്ളാഹ് നിഷേധിക്കാം. അതോടുകൂടിയാണ് അള്ളാഹ് പടച്ചത്. അത് ഒന്ന് മാമിൻ ആമിൻ ഇല്ലാ വഖസ്സ മിൻഹുൽ ബഅഉ എന്ന് പറഞ്ഞ പോലെ ഏത് ആമിൽ നിന്നിട്ടും ചിലതൊക്കെ പുറത്തായിരിക്കും. അങ്ങനെ അപൂർവമായിട്ടുള്ള ഒന്നാണത്. അപ്പൊ നല്ല നിലക്ക് നമ്മളുടെ വീട്ടിൽ പണ്ട് സലാത്ത് കേട്ടു, ദിക്റ് കേട്ട് ഇന്നെന്താണ്, ഇന്ന് അതല്ല കേൾക്കുന്നത്. മഗ്രിബ് ബാങ്ക് കൊടുത്തോ ഇശാ ബാങ്ക് കൊടുത്തോ അറിയില്ല. വീട്ടിന്റെ ഉള്ളിൽ എല്ലോ വേണ്ടായികയും ഉണ്ട്. പഴയ കാലത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ നാട്ടിലൊന്നുമില്ല, മംഗലാപുരത്ത് പോണോ, പോയിട്ട് സിനിമാ തിയേറ്റർ എവിടെയെന്ന് അന്വേഷിക്കണം. അത് പോകുമ്പോഴേക്ക് തന്നെ വലിയ പേടിയാണ്. ആരെങ്കിലും ഒരു കിഞ്ഞക്കാരൻ പോകുന്നുണ്ടെങ്കിൽ പേടിയവന് എന്താ നാട്ടുകാരെങ്കിലും ഉണ്ടോ, ബസ്സിലുണ്ടാവോ, അപ്പുറത്തിന് ഇപ്പുറത്തിന് നടക്കുന്നുണ്ടാവോ, എന്നെ കാണോ എന്ന് ചോദിക്കുന്നത് പേടിയാണ്. പേടിയുണ്ടായിരുന്നു, മനുഷ്യന്റെ പേടി ഉണ്ടായിരുന്നു. മനുഷ്യന്റെ പേടി അവിടെ ഉണ്ടാകുക അള്ളാന്റെ പേടിയും വരുമെന്നാണ്. മനുഷ്യന്മാരെ പേടിക്കാത്ത ആൾ അള്ളാനെയും പേടിക്കൂലാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതൊക്കെ മാറി ഇന്നോ മംഗലാപുരത്ത് കൊണ്ട് വീട്ടിന്റെ അകത്ത് എല്ലോ വേണ്ടായികളും ഉണ്ട്. ഞാൻ പിന്നെ ചെറിയ ദർസിൽ പഠിക്കുന്ന, ഇവിടെ പഠിക്കുന്നയോ അല്ലാത്ത സമയത്ത് ഉള്ളാലത്ത് ഉറൂസിന് പോയി. ആ ഉറൂസിനെ ഒരാൾ പ്രസംഗിക്കുന്ന കേട്ട് ഡെൻമാർക്കിൽ ലൈംഗികമേള നടക്കുന്നു.
എന്താ അതിന് കാരണം? അവർക്ക് ലജ്ജയില്ലാതായി പോയിട്ടുണ്ട്. എന്താ ഏറ്റവും ലജ്ജയില്ലാത്ത ജീവി പന്നിയാണ്. പന്നി ഇറച്ചി തിന്നുന്ന കൂട്ടാണ് എന്ന് പറഞ്ഞു. ഇത് കേൾക്കുമ്പോഴേ ലൈംഗിക മേള എന്ന് പറയുക അത്ഭുതമാണ്. അത്ഭുതം അങ്ങനൊക്കെ ഉണ്ടോ? ഡെൻമാർക്ക് അമേരിക്കന്റെ ഭാഗത്തുള്ള ഏതൊരു നാടാണ്. ഇന്ന് ഡെൻമാർക്ക് വേണ്ട, ഡെൻമാർക്ക് വേണ്ട, ഞങ്ങളെ പട്ടിയെടുക്കത്ത് നടക്കുന്നെന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. അടുത്ത് തന്നെ പട്ടിയെടുക്കാന്ന് സ്ഥലമുണ്ട്. എല്ലാവർക്കും അറിയില്ലായിരിക്കും പഴയ പേര്. ഇപ്പം ആ പേരുണ്ടായില്ലെന്ന് അറിയണം. നല്ലത് ഞാൻ ഉദാഹരണം പറഞ്ഞതാണിത്. അത്രയും അടുത്തെത്തി നടത്തം. ആ സ്ഥലത്ത് അങ്ങനെ തെമ്മാടിത്തുണ്ടായി എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അത്രയും അടുത്തുണ്ട് എന്ന് പണ്ട് ഡെൻമാർക്കിലുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് അത്ഭുതമായിരുന്നു. ഇന്ന് എല്ലാ സ്ഥലത്തും ഉണ്ട്. എല്ലാ ചെറിയ ചെറിയ സിറ്റികളിലും ഉണ്ട്. സിറ്റി അല്ലാത്ത സ്ഥലത്തും ഉണ്ട്. രാത്രി ഒന്നിച്ചു കൂടി ആണും പെണ്ണും കൂടി എന്തൊക്കെ കളി. ഇങ്ങനെയുള്ള ഈ കളികളും തമാശകളും എല്ലാം വീട്ടിന്റെ ഉള്ളിൽ വെച്ച് കാണുന്നു. ഈ കാണുന്നത് എങ്ങനെയാണ്? ആരെ ടി വി വെച്ചിട്ട് ഇരുന്ന് ലൈനായിട്ടിരുന്ന് ആരെയായാലും ഉപ്പാപ്പി ഉമ്മാമി ഉണ്ടാവും. ഉപ്പാപ്പ ഇമാമത്ത് ഫസ്റ്റ്, പിന്നെ ഉമ്മാമ അതിന്റെ അടുത്ത് തന്നെ, പിന്നെ ഉമ്മി ഉപ്പി, പിന്നെ മക്കള്, പിന്നെ പുള്ളിയാണ്. മഗ്‌രിബിന് തുടങ്ങിയാൽ ഇശാ 12 മണി രാത്രി വരെ ചിലപ്പോ ചോറ് വെച്ചിട്ടുണ്ടാവുകയില്ല. ചോറ് വെക്കാത്തത് കാരണം കൊണ്ട് നമ്മളുടെ നാട്ടിൽ അങ്ങനെയുള്ള അവസ്ഥ എത്തിയിട്ടില്ലെങ്കിലും ചില സ്ഥലങ്ങളിൽ രാത്രി ഭക്ഷണം ഉണ്ടാക്കലില്ല, ഹോട്ടലിൽ നിന്ന് വരുത്തലാണ്. ഫോൺ ചെയ്താൽ മതി, അപ്പൊ പേർക്ക് ഭക്ഷണം എത്തും. ഒരാൾക്ക് ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരാൾക്കാവുന്ന ചെലവെത്ര, അത് പൊരയിൽ ഉണ്ടാക്കിയാൽ പൊരയിലുള്ള 10 ആൾക്ക് കഴിക്കാം. ആ 10 ആൾക്കും ഹോട്ടലിൽ നിന്ന് കൊണ്ടുവരുമ്പോഴേക്ക് എന്തൊക്കെയാണ് പണം നഷ്ടം, തീരുനഷ്ടം. നിസ്കാരമില്ല, അള്ളാന്റെ ഓർമ്മയില്ല. ഇത് മക്കള് കണ്ടുപിടിക്കുന്നു. ഉമ്മയും വാപ്പയും രക്ഷിതാക്കളും ഇങ്ങനെ ടി വി കാണുമ്പോൾ മക്കളോട് പറയാ, മക്കളെ നിങ്ങളെന്ത് ചെയ്യും? സ്കൂളിൽ പഠിച്ചത്, മദ്രസയിൽ പഠിച്ചത് എടുത്തു നോക്ക്. അവര് നോക്കുമോ? അവരത് പഠിക്കുമോ? എന്താ ഈ വയസ്സന്മാർക്ക് ഇങ്ങനെ കളിപ്പിരാന്നുണ്ടെങ്കിൽ ഈ മക്കൾക്ക് ഉണ്ടാവുകയില്ലേ? എങ്ങനെ അവര് പഠിക്കും? പഠിക്കുകയില്ല. അതേസരം പണ്ട് അങ്ങനെയല്ല. മഗ്‌രിബ് നിസ്കരിച്ച് വാപ്പ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഖുർആൻ ഓതാൻ തുടങ്ങി. ഉമ്മയും ഓതാൻ അപ്പൊ മക്കളെ എല്ലാരും ഓതി മക്കളെ ഉമ്മയും വാപ്പയും ഞങ്ങൾക്ക് ഇതിനെ പണി. ഇശാ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം എത്ര ബഹുമാനമുള്ള സമയമാണ് സഹോദരന്മാരെ, സഹോദരിമാരെ. അതിന് നല്ലതിൽ ഉപയോഗിക്കണം. ദുആക്ക് ഉത്തരമുള്ളതിരിക്കുന്ന സമയമാണ്. സലാത്തുൽ അവ്വാബീൻ എന്ന നിസ്കാരമുണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം മഗ്‌രിബിന്റെ സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ 2 റക്അത്ത് നിസ്കരിക്കുക. സലാത്തുൽ അവ്വാബീന്റെ കൂലി അതിന് കിട്ടും. ഏറ്റവും ചുരുങ്ങിയ 2 റക്അത്ത് 20 റക്അത്ത് വരെ നിസ്കരിക്കാം. എന്താ? ദുആക്ക് ഉത്തരമുള്ള അല്ലാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങിയിരിക്കുന്ന സമയമാണ് അവ്വലുൽ ലൈല്. അതിനെ നമ്മൾ വേണ്ടായിൽ കളയുക. നമ്മളെ മക്കളും ഇതാണ് കണ്ടുപിടിക്കുന്നത്. ഇതാണ് മക്കളുടെ ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളെ മക്കളെ ഇസ്ലാമിന്റെ മക്കളായിട്ട് വളർത്തണം. ഞങ്ങളിവിടെ പണ്ട് ഓതുന്ന കാലത്ത് കണ്ടത്, ഇവിടത്തേക്ക് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ആലിമീങ്ങൾ വരും. ഇതിൽ സാധാരണ എല്ലാ കൊല്ലം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരാളിന് മുമ്പ് ബഹുമാനപ്പെട്ട ഉമർ മുത്തുക്കോയ തങ്ങൾ തലശ്ശേരിക്കാരൻ മുഗറാൽ പുത്തൂർ ദർശനുണ്ടായിരുന്നു. എന്ന് പറയുന്ന ആളും വലിയ ആലിമായിരുന്നു. അതേപോലെ പിന്നീട് ഇവിടുത്തെ ഖാദിയാണ് ബഹുമാനപ്പെട്ട CH അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല
അവരുടെ ഖബറുകൾ അല്ലാഹു തആല സ്വർഗ്ഗത്തോപ്പാക്കുമാറാവട്ടെ. അവരെ നമ്മളെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിൽ വിളിച്ചുകൊടുത്തരുമാറാവട്ടെ. അവരൊക്കെ വരുമ്പോഴേക്ക് ഈ നാട്ടിന്റെ അന്നത്തെ നേതാക്കൾ ഉണ്ടാവും. സുഞ്ഞാചാരേക്കാളും വലിയ അവരെ വാപ്പയും അതുപോലെ എളാപ്പന്മാരും തുറക്കുണ്ടാവും. ഇവരൊക്കെ യുവാക്കളിൽ പെട്ടാണ് ഒരു വയസ്സന്മാർ. ആ വയസ്സന്മാര് ഈ ആലിമീങ്ങളെ സ്വീകരിക്കും. എതിർക്ക് പോയിട്ട് സ്വീകരിച്ചിട്ടാണ് പള്ളി കൂട്ടിക്കൊണ്ടുപോകും. ഞങ്ങളത് ഇവിടെ പഠിക്കുന്ന മുത്താലികൾ ദൂരെ നിന്നിട്ട് നോക്കാൻ മുത്തുത്തങ്ങൾ വന്നു കാളിയാർ ഞങ്ങളെ ശ്രദ്ധ ഇവിടെ മുത്തുത്തങ്ങളെ തലയ്ക്കെട്ട് എങ്ങനത്തത് താടി എങ്ങനെ ആലിമീങ്ങളെ ആ രീതി എങ്ങനെ ഇങ്ങനെ പഠിക്കരുത് ദൂരം. ഇപ്പത്തെ അവസ്ഥ നേരെ മാറ്റം. എവിടെ പോട്ടെ ഞാനും ഇപ്പൊ കുറെ സ്ഥലത്ത് പരിപാടിക്കല്ല പോയിട്ട് അവിടെ എത്തുമ്പോഴേക്ക് വയസ്സന്മാരിൽ സീഡ് നിന്നിട്ടുണ്ടാവും. പിള്ളേർ വന്നിട്ട് കാറിന് പൊന്നിട്ട് കൈയും കാലും എല്ലാം പിടിച്ചോട്ടാകെ പിള്ളേരാണ് വലിയ ആളെ സ്വാഗതം ചെയ്ത് അമൃതീങ്ങളായ പിള്ളേർ. അവസ്ഥ മാറി. അങ്ങനെ എന്റെ കുറെ അനുഭവങ്ങളുണ്ട്. ഒരിടത്ത് അങ്ങനെ പോയിട്ട് പള്ളിക്ക് വീഴ്ച കയറുമ്പോഴേക്ക് ഒരു കുട്ടി ഒരാൾ ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോ ഒരു കുട്ടി ഇതാണ് ഇന്നത്തെ അവസ്ഥ. എന്താണ് എവിടെ എത്തി? വയസ്സന്മാര് പണ്ടത്തെ പിള്ളേരെ സ്ഥാനത്ത്, ചെറിയ പിള്ളേർ ഇന്നത്തെ പണ്ടത്തെ വയസ്സന്മാരെ സ്ഥാനത്തായി പോയി. അവർക്കാണ് എല്ലാ അധികാരവും. ഞങ്ങളാണ് ഇവിടെ. ഇത് നല്ലതിനല്ല, ലോകത്തിന് നാശമാണ്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ദുആരന്നു അഊദു ബില്ലാഹി മിൻ റഅസി സിത്തീൻ. മറ്റൊരു ലഫ്ദ് അഊദു ബില്ലാഹി മിൻ ഇബ്റതി സിബിയാൻ. അല്ലാഹുവിനോട് ഞാൻ കാവലിനെ തേടുന്നു. ഹിജ്റ 60-ാമത്തെ വർഷത്തിനെ തൊട്ട് 60 കഴിഞ്ഞാൽ ഉടനെയുള്ള ആ കാലത്തെ പറ്റി അള്ളാഹിനോട് കാവലിനെ തേടും. മറ്റൊരു കുട്ടികളുടെ ചെറുപ്പക്കാരുടെ ഭരണത്തെ തൊട്ട് ഞാൻ അള്ളാഹിനോട് കാവലിനെ തേടുന്നു. 60 കഴിഞ്ഞപ്പോഴാണ് യസീദിന്റെ ഭരണം വന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആ 60 ഹിജ്റ 60 മുമ്പ് തന്നെ വഫാത്തായി. അള്ളാഹിനോട് കാവലിനെ തേടി. ഈ കുട്ടികളുടെ അധികാരം വരുന്ന കാലത്ത് ഞാൻ വേണ്ട. എന്താ കുട്ടികൾ വന്ന ഒരു അവസ്ഥയാവും. കുട്ടിപ്രായം എങ്ങനെയാ? വയസ്സുള്ള പ്രായവും ചെറിയ പ്രായവും വ്യത്യാസമുണ്ട്. അന്നത്തെ കുട്ടികൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് അച്ചടക്കമില്ലാതെ വളർന്നിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്താവും? ഒരു വയസ്സായ ആളെ സുഖമില്ലാത്തപ്പോൾ ഞാൻ കാണാൻ വേണ്ടി പോയി അയാൾക്ക് ഏകദേശം 85-90 വയസ്സിന്റെ അടുത്തുണ്ടാവും. അപ്പൊ അയാളിങ്ങനെ കുറെ വിഷയം പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു അപ്പൊ അയാൾക്ക് എവിടെയും പോകുന്നതിന് വലിയ ആരോഗ്യക്കുറവൊന്നുമില്ല. അപ്പൊ പറഞ്ഞു ഞാനിപ്പോ എവിടെയും പോക്കില്ല, ഞാൻ പോരേലിരിക്കല് മംഗലത്തിനും വേറെ പരകുടിക്കും പരിപാടിക്കുള്ള ആളെല്ലാം വിളിക്കുന്നു. ഞാൻ എവിടെയും പോക്കില്ല. അതൊന്ന് പോയിട്ട് വന്നാൽ നല്ലതല്ലേ? മനസ്സിന് റാഹത്തല്ല, റാഹത്ത് കുറവാണ്. എന്തേ ഇപ്പോഴത്തെ പിള്ളേർക്ക് നമുക്ക് വിഷയം പറയാനറിയുന്നില്ല. ഞമ്മ എന്തെങ്കിലും പറഞ്ഞെങ്കിലും ഓർമ്മ അപ്പുറത്തേക്ക് നോക്കി ചിരിച്ചോണ്ട് പോകുന്നു. അപ്പൊ പോയില്ല കറക്കലില്ല. ഇതാണ് സ്ഥിതി. വയസ്സന്മാരെ കളിയാക്കിയിരിക്കുന്നൊരവസ്ഥ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടത് ഇരിക്കുന്ന വിഷയമാണ്. ഇങ്ങനെ ഇതിൽ ഞാൻ നീട്ടുന്നില്ല. അതാ പിന്നെ കണ്ടില്ല. ശരി, മനസ്സിലായി.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ നിർത്തുകയാണ്. വളരെ പ്രാധാന്യത്തോടിക്കുന്ന കാര്യം എന്താ അറിയോ? ഈ മക്കള് എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് അല്ലാഹു തആല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു അമാനത്താണ്. മക്കൾക്ക് എന്ത് പഠിപ്പിക്കേണ്ടത് ആർക്കും എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മദ്രസയിലേക്ക് അയച്ചാൽ തീർന്നു, ദീനിയായിട്ട് പഠിപ്പിക്കാൻ. മദ്രസയിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ അവർക്ക് അറബി അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു. അക്ഷരം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, അതിന്റെ സ്ഥാനമേത്, അത് പഠിപ്പിക്കുന്നു. മദ്രസയിൽ പഠിപ്പിക്കുന്നു. ഖുർആൻ എങ്ങനെ ഓതണം അത് പഠിപ്പിക്കുന്നു. എങ്ങനെ wudu എടുക്കണം, കുളിക്കണം, നിസ്കരിക്കണം, നോമ്പിടിക്കണം, അങ്ങനെ ഫിഖ് മസല മദ്രസയിൽ പഠിപ്പിക്കുന്നു. എന്ത് വിശ്വസിക്കണം, വിശ്വാസം എങ്ങനെ, വിശ്വാസ പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നു. സാലിഹീങ്ങളുടെ താരീഖ്, മുൻഗാമികളുടെ ചരിത്രം പഠിപ്പിക്കുന്നു. ആത്മശുദ്ധിക്ക് ആവശ്യമായ അറിവ്, അഖ്ലാഖ്, ഇൽമു, തസവ്വുഫ് പഠിപ്പിക്കുന്നു. മദ്രസയിൽ അവിടെ നിന്നെല്ലാം ശരിയാവും. ഭൗതികം പഠിപ്പിക്കാൻ അതിനും സ്ഥലം. ഭൗതികം വേണം, മാത്രം ഭൗതികം മാത്രമായാൽ കുട്ടികളുടെ തലതിരിഞ്ഞ് അവർ എന്തോ ആയിപ്പോകും. അതുകൊണ്ട് ശരിക്കും നമ്മളുടെ മക്കളെ മദ്രസയിൽ അയക്കുകയും പൊരയിൽ വന്നാൽ അവർ നിസ്കരിക്കുന്നുണ്ടോ, അവരെ വേഷവിധാനം എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കണമല്ല. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു കേട്ടു, പിന്നെ കക്കൂസ് കേൾക്കുന്ന ബ്രഷ് പോലെ ഉണ്ടാകുന്ന ചില ആളെ മുടി നിന്നിട്ട്. അപ്പൊ ചില ആൾക്ക് ആ പറച്ചലത്ര പറ്റി അത് ശരിയായില്ല എന്ന് തോന്നി. പക്ഷെ ഞാൻ പറയുന്നത് ശരിയാണ്. കുറെ ആളൊക്കെ ഇങ്ങനെ അവിടെ ഗൾഫിൽ പോകാനോ മറ്റോ എന്തെങ്കിലും ആവശ്യമില്ല, അതൊന്ന് മന്ത്രിക്കണോ, അങ്ങനെ മന്ത്രിക്കാൻ തലക്ക് നമുക്ക് റബി മുടി എന്ത് ഒരു മനുഷ്യന്റെ മുടി പോലെ ഒന്നല്ല, ഇതൊന്ന് ജിന്നിന്റെ മുടിയാ, എന്താ മനുഷ്യനല്ലേ കാല് നോക്കുന്നതിന്. എനിക്കറിയില്ല, പറയുന്ന കേട്ടത് ജിന്നുകളെ പാദകാല് ബാക്കിലേക്ക്. അപ്പൊ അങ്ങനെ നോക്കി പോന്നു, ജിന്ന എന്ത് ആരെങ്കിലും കൊലത്തിൽ വരാമല്ല, ഇത് എന്തൊക്കെ തേച്ചിട്ട് ഈ മുടി കട്ടി വരുത്തിച്ചത്. എന്നാൽ ഈ കട്ടി വരുത്തിക്കുന്നത് അത് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കുന്നത് ആണെങ്കിൽ ആ കളറിന്റെ അംശം, അതിന്റെ തടി ആ മുടിയിൽ ബാക്കിയുണ്ടെങ്കിൽ കുളി സഹിഹാവുകയില്ല, ഒന്നും സഹിഹാവുകയില്ല, അവന്റെ നിസ്കാരവും സഹിഹല്ല, മരിച്ചാൽ മയ്യത്ത് കുളിയും സഹിഹല്ല. കുട്ടികളായാലോ, കുട്ടികളെ നിസ്കരിപ്പിക്കണ്ടേ? മാത്രമല്ല കുട്ടി എന്താ മരിച്ചുകൂടെ? മരിക്കാൻ പ്രായമൊന്നുമില്ലല്ലോ. ആ കുട്ടീനെ മയ്യത്ത് കുളിപ്പിക്കണ്ടേ? ഇവിടെ ഒരാൾ ഫോൺ വിളിച്ച് ചോദിച്ചെന്നോട്, ഒരാൾ മരിച്ച് ആളെ മുടിക്കും താടിക്ക കളർ കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യണോ? അപ്പൊ ഞാൻ ചോദിച്ചു, കളർ എന്താണ്? തടി പിടിക്കുന്നതോ അല്ല പിടിക്കാത്തതോ? അല്ല, തടി പിടിക്കാത്താണ് ചോദ്യം ഉണ്ടായിട്ടില്ല, തടി പിടിക്കുന്നത് പിടിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണോ? മുടി കളയണോ? മയ്യത്തിന്റെ മുടി കളയണം. അപ്പൊ അയാൾ ചോദിച്ചു, തേമം ചെയ്താ പോരെ? പോരാ, തേമം ചെയ്താ പോരാ എന്നാണ് ഫിഖ് മസല. ഹജ്ജിന്റെ ബാബിൽ പറയുന്നു, ഹജ്ജിന് ഇഹ്റാം കെട്ടുന്ന സമയത്ത് മൈലാഞ്ചി പോലത്തെ അല്ലെങ്കിൽ താളി പോലത്തെ സാധനം കൊണ്ട് തലന്റെ മുടിയെ ഒതുക്കൽ സുന്നത്തുണ്ട്. തലയിൽ മുടിയുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾ മരിച്ചു, ആ താളിയോ മറ്റോ അങ്ങനെ മുടിയെ ഒതുക്കാൻ വേണ്ടി വെച്ചത് വെള്ളം കൊണ്ട് പോവാത്തൊരവസ്ഥക്ക് എത്തിയാൽ എന്ത് വേണം? തേമം ചെയ്ത പോരാ, ആ മുടിനെ തന്നെ കളയണം എന്നാണ് മസല. അങ്ങനെ കളഞ്ഞിട്ടത് പോയെങ്കിൽ പോയി, അങ്ങനെ കട ബാക്കിയായി. എന്തൊക്കെയാണ് ആഫത്ത്! അതേപോലെ പെൺമക്കൾക്ക് മൈലാഞ്ചി വെക്കുന്ന കൈക്ക്
ഉഗിറിനും ബെർലിനും എല്ലാം കാണും. ആ മൈലാജിന്റെ അംശം, അതിന്റെ തടി ബെർലിൽ പിടിക്കുന്നത് ഉഗിറിൽ പിടിക്കുന്നതാണെങ്കിൽ ആ കുട്ടിയുടെ ഒന്നും സഹിഹല്ല. കുളി നിർബന്ധ കുട്ടിയോ പെണ്ണോ, വലിയ പെണ്ണും അങ്ങനെ ചെയ്യലുണ്ട്. മരിച്ചു പോയാലും മയ്യത്ത് കൊടുക്കാൻ മയ്യത്ത് കുളി സഹിയാവില്ല. ഈ ബെർലിൻ എന്താക്കല് ചൊറഞ്ഞിട്ടെടുത്താ പോന്ന ബെർലിന്റെ മൂർത്തിയെ കട്ടാക്കി എടുക്കാൻ പറ്റോ? എന്തൊരാഫത്താണ്. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നത് മക്കളെ. അതുകൊണ്ട് ശരിക്കും ദീനിന്റെ ഹുക്കം മനസ്സിലാക്കി ദീനനുസരിച്ച് നമ്മളെ മക്കളെ വളർത്തണം. ഇതൊരു അമാനത്താണ്. അല്ലാഹു പറയുന്നു അമാനത്തിനെ നമ്മൾ എടുത്തു കാണിച്ചു. അമാനത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഈ അമാനത്തിന് ശറഇന്റെ എല്ലാ വിധികളും അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മക്കള് എന്നത്. അല്ലാഹു നമ്മളെ കയ്യിൽ ഏൽപ്പിച്ച അമാനത്താണ് മക്കള്. ആ മക്കൾക്ക് ഐസ്ക്രീം കൊടുക്കലും ബാള് വീങ്ങി കൊടുക്കലും മാത്രമല്ല നമ്മളെ ഉത്തരവാദിത്തം. അത് വേണം, കൊടുത്തോ. കളിക്കേണ്ട സാധനം കൊടുക്കാം, അവർക്ക് തിന്നാനുള്ള സാധനം കൊടുക്കാം, വലിയവർക്ക് കൊടുക്കുന്നതിനേക്കാൾ അധികം കൊടുക്കാം. പെരുന്നാൾ പോലത്തെ ദിവസങ്ങളിൽ കിതാബിൽ പറഞ്ഞു ഭക്ഷണം അധികം ഉണ്ടാക്കരുത്, നല്ലതാ. എന്താ? കുട്ടികളെ മറ്റൊക്കെ ഉണ്ടാവല്ലോ, അവർക്ക് ചെയ്തു കൊടുക്കാം. അത് മാത്രം കൊടുത്താൽ പോരാ. അല്ലാഹ് മക്കൾക്ക് ധരിപ്പിക്കുന്ന ഡ്രസ് ആൺമക്കൾക്കും പെൺമക്കൾക്കും ഇപ്പൊ നേരെ ഉൾട്ടാണല്ലോ. ആൺമക്കൾക്ക് ഫുൾ നെറിയാണി വരെ വരുന്നിരിക്കുന്നതിന് കളുത്തായ, പെൺമക്കൾക്ക് തൊടന്റെ പാതി, അങ്ങനത്തെ ഡ്രസ്സാണ് നേരെ അല്ലേ. എന്താ പിന്നെ പിന്നെ ഇസ്രായേലിയരോട് പറഞ്ഞു ആ ബൈത്തുൽ മുഖദ്ദസിന്റെ അവിടെ പോകുമ്പോഴേക്ക് അവിടെ ഗേറ്റും ഇതൊക്കെ ഉണ്ട്, ഡോറെല്ലാം ഉണ്ട്. തല ഇങ്ങനെ കുനിച്ച് ബാക്കിച്ചിട്ട് ഇങ്ങനെ പോണോ? അത് അള്ളാന്റെ ഒരു കൽപ്പന. അപ്പൊ അവരെന്ത് ചെയ്ത് ഇങ്ങനെ അല്ലാഹു പറഞ്ഞ നേരെ ഉൾട്ടാ. ഹിദ്ദത്തുൽ എന്ന് പറയണം, ഞങ്ങളെ ദോഷം നീ പൊറുത്ത് അർത്ഥം. അപ്പൊ ഒരു നെല്ലിൽ വരായി എന്ന് പറഞ്ഞിട്ട് പോയവര് കുരുത്തം കെട്ട കൂട്ടര് അന്ന് അവർ ചെയ്തു. അല്ലാഹു നബി പറഞ്ഞു പണ്ടത്തെ ആ കൂട്ടരുടെ അതേ വഴി നിങ്ങൾ സ്വീകരിക്കും. മുഴത്തിന് മുഴം, ചാണിന് ചാണായിട്ട് അവര് ഒരു ഉടുമ്പിന്റെ പൊത്തിന് കടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും കടക്കുവാണ്. എന്തിനവര് കടന്നിട്ട് നിങ്ങൾ ചിന്തിക്കൂല. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, അല്ല നബിയെ അവർ മങ്കബലക്കും പറഞ്ഞത് ആര്? യഹൂദികളെ പറ്റിയാണോ പറഞ്ഞത്? അപ്പൊ നബി ഫമൻ, പിന്നായിരുന്നു യഹൂദികൾ ഇവിടെ എല്ലാ കുരുത്തക്കേടും ആക്കി വിട്ടു. ആ കുരുത്തക്കേടൊക്കെ നിങ്ങളിലുണ്ടാവും. അപ്പൊ സാരല്ല, നബി പറഞ്ഞല്ല നിങ്ങളെല്ലാ കുരുത്തക്കേടെല്ലാം ഉണ്ടാവും. നബി പറഞ്ഞു വല്ലാണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇതിനു വേണ്ടിയിട്ടാ പറഞ്ഞത്. അത് നിങ്ങളാവാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അതിനു വേണ്ടിയാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അതാ എല്ലാം പറഞ്ഞതിന്റെ നേരെ എതിരെ. നമ്മളിൽ ബേറിങ് കുറെ അങ്ങനത്തെ ഉണ്ട്. താടി നീട്ടാൻ പറഞ്ഞു, മീശ കത്തിച്ചിട്ട് ചെറുതാക്കണം. അതിനെന്താക്കി താടിനൊക്കെ പറ്റ പഠിച്ചിട്ട് മീശൻ എന്താക്കി വലിയ അങ്ങനത്തെ മീശാക്കി നേരെ ഉൾട്ടാ. താടി വളരെ എല്ലാ ദിവസവും പഠിക്കും. ഇത് അല്ലാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിനെതിരാണ്.
അപ്പൊ ഇങ്ങനെ നല്ലൊരു നിലയ്ക്ക് നമ്മളെ മക്കളെ വളർത്തണം. അമാനത്താണ് മക്കള്. ഇന്നാ അഅ്റദൽ അമാനത അല സമാവാതി വൽ അർളി ഫഅബൈനാ യഹ്മിൽ വൽ അർളി വൽ ജിബാലി ഫഅബൈനാ യഹ്മിൽഹാ വഅശ്ഫഖന മിൻഹാ വഅമലഹൽ ഇൻസാനു ഇന്നഹു കാന സലൂമൻ ജഹൂലാ. പർവ്വതത്തോടും ഭൂമിയോടും ആകാശത്തോടും എല്ലാം അള്ള ചോദിച്ചിട്ടുണ്ടെന്ന് ആദം നബിയോട് അള്ള പറഞ്ഞു. എന്റെ അമാനത്തിനെ സ്വീകരിക്കാൻ പറ്റുമോ ഞാൻ ഇവരോട് ചോദിച്ചു. അവരെല്ലാം ഒഴിഞ്ഞു മാറി. ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല അള്ളാന്ന് പറഞ്ഞു. അപ്പൊ അതിനെ ഞാൻ സ്വീകരിച്ചോളാം. അമാനത്ത് എന്തിനു ചോദിച്ചു. അമാനത്ത് ഇതാ കുറെ ചെയ്താൽ കൂലിയുള്ള കുറ്റമുള്ള കാര്യങ്ങളാണ്. ഞാൻ ഏറ്റോളാകാൻ ആദം നബി ഏറ്റെടുക്കുന്ന അമാനത്താണ്. ഈ അമാനത്ത് നമ്മൾ അല്ലാഹുവിനെ കൊള്ള വീടേണ്ടി വരും. ഏറ്റെടുത്ത അമാനത്തിനെ വീഴണമെന്ന് അല്ലാഹുവിന്റെ കൽപ്പന ഖുർആൻ. നാളെ ആഖിറത്തിൽ നമ്മളോട് ചോദിക്കപ്പെടും, നിന്റെ മക്കളെ നീ എങ്ങനെ വളർത്തി, നിന്റെ കിടാവിന് എങ്ങനെ പേരിട്ട്, നീ എങ്ങനെ പേരിട്ട്? എന്തോ പേര്, അബ്ദുൽ ജാബിർ. എന്താ അബ്ദുൽ ജാബിറിന്റെ അർത്ഥം എനിക്കറിയാല. പിന്നെന്തിനു നീ ഇട്ടേ? നീ എന്ത് പഠിപ്പിച്ചു? എന്റെ മകന് ഭൗതിക മറ്റു ഡിഗ്രി ഒക്കെ ആക്കി, അതിരിക്കട്ടെ. ദീൻ എന്താ ഇത് പഠിച്ചു? ഒന്നുമില്ല. ഖബറിൽ തന്നെ ചോദിക്കാതെ അപ്പൊ പറയേണ്ടതാണ് ഖുർആനിന്റെ ഇമാമ്. ദീൻ പഠിപ്പിക്കണം, അമാനത്താണ്. ഈ അമാനത്തിനെ അള്ളാഹ്ക്ക് മടക്കി ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ മക്കളെ ഇസ്ലാമിന്റെ മക്കളായിട്ട്, സുന്നത്ത് ജമാഅത്തിന്റെ മക്കളായിട്ട് വളർത്തണം എന്നാണ്. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആർന്നും കൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി ഇവിടെ നമ്മളുടെ ഉസ്താദ് അവരുടെ സഹോദരൻ എന്ന് പറയാനുണ്ട്. വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الحمد لله نحمده ونستعينه ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا وحبيبنا محمدا عبده ورسوله أرسله بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. الصلاة والسلام عليك يا سيدي يا رسول الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم عن ذكر الله ومن يفعل ذلك فأولئك هم الخاسرون. صدق الله مولانا العظيم. അവർക്കുള്ള ഖൽബ് ചെറുപ്പമിൽ ഒരു പാത്രമാ നിറക്കുന്നതേതൊന്നും അതിൽ സ്വീകാര്യമാ. ഒഴിവുള്ള പാത്രം സ്വീകരിക്കും പാല് അതുപോലെ സ്വീകരിക്കുന്നതാണ് കീല്. സ്കൂൾ വിദ്യ ഇല്ല എങ്കിലിന്നൊരു നഷ്ടമാ.
അതുമാത്രമേ ഉള്ളെങ്കിലെന്നും കഷ്ടമാ മധുരത്തിനാൽ തുപ്പാം നമുക്കോ വയ്യ കൈപ്പാൽ ഇറക്കാൻ തീരവയ്യ ഉഹയ്യ يا صاحب البغداد كل ناصري يا مطلب الحاجات عبد القادر يا صاحب الأجمير كل ناظري يا مطلب الحاجات حسن السنجري يا صاحب الكنال كل حاضري يا مطلب الحاجات مولى القادري സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞു ഇന്നാട്ടിന്റെ കരുത്തനായ അധ്യക്ഷൻ അഭിവന്യരായ ഹാജിയാർ, പ്രിയപ്പെട്ട സെക്രട്ടറി സാഹിബ്, എന്റെ പ്രിയ സഹോദരങ്ങളെ, ആമുഖങ്ങളൊന്നും നീട്ടാതെ സമയം അധികരിച്ചു മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അല്പം ചില ഭാഗങ്ങൾ മാത്രം സ്പർശിച്ചുകൊണ്ട് ഞാൻ നിർത്താം. അല്ലാഹു ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു വ തആല ഖൈറായ വാക്കുകൾ കേൾക്കാനും അത് ജീവിതത്തിൽ പകർത്താനും റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വളർന്നു വരുന്ന തലമുറ ആകാശലോകത്തിലേക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നതാവണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ മക്കളാണ് ഭൂമിയിലുള്ള പ്രിയപ്പെട്ട പിഞ്ചുമക്കളുടെ രശ്മികളാണ് സത്യത്തിൽ ആകാശത്തിലുള്ള സൂര്യനും ചന്ദ്രനും തിരിച്ച് നമുക്ക് പ്രകാശ ഗോപുരമായി മാറുന്നത്. കുട്ടികൾക്ക് പരിശുദ്ധമായ നൂറ് കൊടുത്താൽ മാത്രമേ ആകാശത്തിൽ നിന്ന് തിരിച്ച് നമുക്കത് ലഭിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് സാധനങ്ങളാണ് സൂര്യനിക്കും ചന്ദ്രനിക്കും മറ്റുള്ള എല്ലാ പ്രഭ ചൊരിക്കുന്ന സാധനങ്ങൾക്കും പ്രഭ കൊടുക്കുന്നത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാ മൂന്ന് സാധനം അറിയോ? മഹാനായ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് മൂന്ന് സാധനങ്ങൾ. ഒന്ന് ബൈത്തുല്ലാഹ്, അല്ലാഹുവിന്റെ വീടാണ്. മസാജിദുകളാ അല്ലാഹുവിന്റെ വീടുകൾ. സൂര്യനിക്ക് പ്രഭ കൊടുക്കുന്നുണ്ട്, ചന്ദ്രനിക്ക് രശ്മി കൊടുക്കുന്നുണ്ട്, ചന്ദ്രനിക്ക് വെളിച്ചം കൊടുക്കുന്നുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ സാധനം ഏതാണെന്നറിയോ? രണ്ടാമത് ബൈത്തുൽ ആലിം, ഒരു ആലിമിന്റെ വീടാണ്. അല്ലാഹുവിന്റെ നൂറ് തജല്ലിയായ സ്ഥലമാണ് ആലിമിന്റെ വീട്. ആകാശലോകത്തിലുള്ള സൂര്യന്റെ വെളിച്ചം, സൂര്യൻ വെളിച്ചം ഇഖ്തിബാസ് ചെയ്യുന്നത്, പിടിച്ചെടുക്കുന്നത് ഒരു ആലിമിന്റെ വീട്ടിൽ നിന്നും മറ്റൊന്ന് ഹാഫിലിന്റെ വീട്ടിൽ നിന്നുമാണെന്ന് മുഹമ്മദ് മുസ്തഫ. മൂന്ന് സാധനങ്ങൾ. ഒന്ന് അല്ലാഹുവിന്റെ മസാജിദുകൾ, അല്ലാഹുവിന്റെ വീട്. മറ്റൊന്നൊരു ആലിമിന്റെ വീട്, മറ്റൊന്നൊരു ഹാഫിലിന്റെ വീട്. മൂന്നെണ്ണമാ ആകാശലോകത്തിലുള്ള സാധനങ്ങൾക്ക് മുഴുവനത്തിനും വെളിച്ചം നൽകുന്നത് എന്ന് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനെ മനസ്സിലാക്കണം, എന്റെയും നിങ്ങളുടെയും കുട്ടി ഹാഫിളായാൽ, എന്റെയും നിങ്ങളുടെയും കുട്ടി പരിശുദ്ധമായ ഇൽമ നുകർന്നുകൊണ്ട് ഒരു ആലിമായാൽ, ലോകത്തിൽ നിന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനിക്ക് വെളിച്ചമുണ്ടാകും എന്ന് ഇൽമ നിലക്കുന്നുവോ, എന്ന് ഹിഫ്ളില്ലാതെയാകുന്നുവോ, പരിശുദ്ധമായ ഇൽമിന്റേതായ സത്തയെന്ന് പറഞ്ഞെടുക്കപ്പെടുന്നുവോ, അന്ന് വാനലോകത്തിൽ കത്തിച്ചൊലിക്കുന്ന സൂര്യനിക്ക് വെളിച്ചം
കിട്ടില്ല, ചന്ദ്രനിക്ക് വെളിച്ചമുണ്ടാവില്ല. അതിന് വെളിച്ചം കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ തകിടം മറിയുമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് അതിന് വെളിച്ചം കിട്ടണം. അത് എവിടെന്ന് തുടങ്ങണം എന്നറിയോ? എവിടെന്ന് തുടങ്ങണം എന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന്റെ നുത്ഫത്ത് മുതൽ തുടങ്ങിയാൽ പോരാ, നുത്ഫത്ത് കൊണ്ടുപോയി വളയ ചെയ്യേണ്ടതായ സ്ഥലം മുതൽ തുടങ്ങണം. ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുകൊണ്ടാ പറഞ്ഞത്, നീ കല്യാണം കഴിക്കുന്ന നേരത്ത്, വിവാഹം ആലോചിക്കുന്ന നേരത്ത് പെണ്ണിനെ നോക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഹദീസ് പറയുന്നത് 4 കാര്യങ്ങളാ മാനദണ്ഡമാക്കാറുള്ളത്. ഒരു കല്യാണം കഴിക്കുന്നവൻ 4 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒരാൾ കല്യാണം കഴിക്കുന്നത് 4 കാര്യങ്ങളാ അവനിക്ക് മാനദണ്ഡമുണ്ടാവാറുള്ളത്. ഏതാ 4 കാര്യമെന്ന് ചോദിച്ചാൽ, ലിമാലിഹാ വലിജമാലിഹാ വലിഹസബിഹാ വലിദീനിഹാ. 4 കാര്യങ്ങൾ ഹബീബായ നബി തങ്ങൾ എണ്ണി തരികയാ. എന്നിട്ട് മുത്തുനബി തങ്ങൾ ആ പരിശുദ്ധമായ ഹദീസിനെ സമാപ്തി കുറിക്കുന്നത് എങ്ങനെയെന്ന് നോക്കണം മുഅ്മിനേ. മുത്തുനബി തങ്ങൾ പറയലി മാലിഹാ, മുതൽ കണ്ടിട്ട് പെണ്ണിന്റെ മുതൽ കണ്ടിട്ട് അമ്പരച്ചുംബികളായ ബിൽഡിങ്ങുകളുണ്ട്, മനോഹരങ്ങളായ വാഹനങ്ങളുണ്ട്, യഥേഷ്ടം ഭൂപ്പറമ്പുണ്ട്. ഇതൊക്കെ നോക്കിയിട്ട ചില ആളുകളുടെ കല്യാണം കഴിക്കൽ. വലിജമാലിഹാ, മറ്റു ചില ആളുകൾ കല്യാണം കഴിക്കുന്നത് അവരുടെ അഴക് കണ്ടിട്ടാ. വലിജമാലിഹാ വലിഹസബിഹാ, നല്ല തറവാടിത്തമുള്ള പെണ്ണാണ് എന്ന് കരുതിയിട്ട മറ്റു ചിലരുടെ കല്യാണം കഴിക്കൽ. മറ്റു ചില ആളുകൾ 4ാമത്തെ ഓപ്ഷൻ ഹബീബ് പറയുകയാ, വേറെയും ചില ആളുകൾ ഉണ്ട് കല്യാണം കഴിക്കുന്നത് വലിദീനിഹാ, അവിടെ ദീന് നോക്കിയിട്ടും കല്യാണം കഴിക്കുന്നവരുണ്ട്. എന്നാൽ ദീനുള്ളവളെ കൊണ്ട് നീ വിജയം കൈവരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് പരിശുദ്ധമായ ഖുർആൻ മനോഹരമായി സൂചിപ്പിക്കുന്നുണ്ട്. വൽ ബലദു തയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി വല്ലദീ ഖബസ ലാ യഖ്റുജു ഇല്ലാ നക്ദാ. വൽ ബലദു തയ്യിബ്, നല്ല മണ്ണുണ്ടല്ലോ, യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി, അതിൽ നിന്ന് നല്ല പുഷ്പങ്ങൾ അല്ലാഹുവിന്റെ സമ്മതപ്രകാരം പൊന്തി വരാറുണ്ട്. നല്ല മണ്ണിലാ വിത്ത് കൊണ്ടുപോയി പാകുന്നത് എന്നുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ സമ്മതപ്രകാരം, അല്ലാഹുവിന്റെ കൽപ്പന മുഖാന്തരം, അല്ലാഹുവിന്റെ സമ്മതപ്രകാരം അതിൽ നിന്ന് യഖ്റുജു നബാതുഹു, നല്ല നല്ല സസ്യങ്ങൾ പൊട്ടിമുളക്കാറുണ്ട്. വല്ലദീ ഖബസ ലാ യഖ്റുജു ഇല്ലാ നക്ദാ, മോശമായ മണ്ണിൽ നിന്ന് മുൾച്ചെടികളല്ലാതെ മുളച്ചു വരാറില്ലെന്ന് പരിശുദ്ധ ഖുർആൻ. നാം നമ്മുടെ നുത്ഫത്താകുന്ന ബീജം കൊണ്ടുപോയിട്ട്, ഈ ബീജം കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കേണ്ടുന്നത് നല്ല മണ്ണിലായിരിക്കണം. അതാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ദീനുള്ളവളെ കൊണ്ട് നീ വിജയിക്കണം, വിജയം കൈവരിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. എവിടെ നിന്ന് അത് നീ നിന്റേതായിരിക്കുന്ന ബീജം കൊണ്ടുപോയിട്ട് അണ്ടത്തിലേക്ക് നിക്ഷേപിച്ചാൽ അവിടെ മുതൽ ഈ കുട്ടിക്ക് എഫക്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്ന് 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 എന്ന് പറയേണ്ട എല്ലാം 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 ആ മാതാവ് ചെയ്യുന്ന ഏതൊക്കെ പ്രവൃത്തിയുണ്ടോ, വാക്കുകൾ ഫലം ചെയ്യുന്നുണ്ട്, പ്രവൃത്തികൾ ഫലം ചെയ്യുന്നുണ്ട്, നോട്ടങ്ങൾ ഫലം ചെയ്യുന്നുണ്ട്. തന്റെ എല്ലാ അനക്കങ്ങളും അടക്കങ്ങളും ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിക്ക് എഫക്ട് ചെയ്യുന്നുണ്ട്. മഹാനായ സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വളരെ മനോഹരമായി നമ്മളോട് പറയുന്നുണ്ട്. മഹാനവറുകൾ പരിശുദ്ധമായ ഖുർആൻ ഹിഫ്ളാക്കുന്നത് തന്റെ 7ാമത്തെ വയസ്സിലാണ്. 7 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്ക് ഹിഫ്ളാക്കാനുള്ള കാരണം ബഹുമാനപ്പെട്ട മഹാനവറുകളുടെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. 7 വയസ്സ് പൂർത്തിയാകുമ്പോഴേക്ക് ഹിഫ്ളായി മാറാനുള്ള കാരണം താൻ ജനിച്ചു വീഴുന്ന നേരത്തെ തന്നെ പ്രിയപ്പെട്ട ഉമ്മയുടെ അതരങ്ങളിൽ നിന്ന്, പ്രിയപ്പെട്ട ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്നിട്ട് തൻ
പരിശുദ്ധമായ ഖുർആനിന്റെ പകുതിയോളം ഹിഫ്ളാക്കിയിട്ടുണ്ട് എന്ന് പരിശുദ്ധമായ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു തആല അൻഹു ഹിഫ്ളാക്കുന്നത് തന്റെ 7ാമത്തെ വയസ്സിൽ ഖുർആനിന്റെ മുഴുവനും ഹിഫ്ളാക്കാനുള്ള കാരണം പ്രിയപ്പെട്ട മുഅ്മിനേ, ഉമ്മയുടെ ഗർഭാശയത്തിൽ കടന്ന് 9 മാസവും 9 ദിവസവും 9 മണിക്കൂറും 9 മിനിറ്റും 9 സെക്കൻഡും ആ ഒരു മനുഷ്യന്റെ ഗർഭാശയത്തിലുള്ള കാലാവസ്ഥ, കാലയളവ് എങ്ങനെയാ പരിശുദ്ധമായ യജമാനനായ റബ്ബ് ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ളത്. ചില ആളുകൾ മുമ്പ്, ചില ആളുകൾ ശേഷം ഇങ്ങനെയൊക്കെ വരാറുണ്ടെങ്കിലും പരിശുദ്ധമായ യജമാനനായ റബ്ബിന്റെ വളയ അങ്ങനെയാ 9 മാസവും ചില്ലാനവും കിടക്കുമ്പോ ഈ കിടക്കുന്ന നേരത്ത് തന്റെ പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്ന് കേട്ട പരിശുദ്ധ ഖുർആനാ മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ തങ്ങളെ ഹിഫ്ളാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്ന് പരിശുദ്ധമായ മഹാനവറുകളുടെ ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു ഹറാമിന്റെ അംശം ആ ഉദരത്തിൽ നിന്ന് കടന്നിട്ടില്ല. കടന്നു എന്ന് സംശയിച്ചു എന്ന് സംശയിക്കാനുള്ള ഒരു കാരണമുണ്ടായപ്പോഴാ അത് മഹാനവറുകളുടെ ജീവിതത്തിനെ ബാധിച്ചിട്ടുണ്ടായി. ബഹുമാനപ്പെട്ട വക്കീ എന്നവരുടെ അടുക്കലേക്ക് വന്നു. ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ഫഅർശദനി ബിതർകിൽ മആസി. ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി ശകൗതു ഇലാ വകീഇൻ സൂഅ ഹിഫ്ളി. ഓർമ്മ നിൽക്കുന്നില്ല ഉസ്താദേ, പഠിച്ചതൊന്നും തലയിൽ കയറുന്നില്ല, പഠിച്ചതൊന്നും മനസ്സിൽ കുറിക്കാൻ കഴിയണില്ല, എനിക്ക് മറവി പറ്റുന്നുണ്ട് എന്ന് മഹാനായിരിക്കുന്ന വക്കീ എന്ന ഉസ്താദിനോട് വന്ന് പറഞ്ഞപ്പോ ഫാർശദനി ലിതർകിൽ മആസി, എന്നെ തെറ്റ് ചെയ്യരുതേ എന്ന് ഉപദേശിച്ചു. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ തെറ്റ് ചെയ്യാറില്ല, ഹറാമുകളിലേക്ക് പോകാറില്ല, മോശമായ പ്രവർത്തനങ്ങളോട് അടുക്കാറില്ല, ഞാനൊന്നും ചെയ്യാറില്ലല്ലോ, എന്തേ എനിക്ക് ഇൽമ കിട്ടാത്തത്? മഹാനവറുകൾ എന്ന ഉപദേശിച്ചു കൊടുത്തത് ഈ പരിശുദ്ധ മോനെ മോനെ ശഫീഅ, മോനെ മുഹമ്മദേ, മനസ്സിലാക്കണേ, ഇൽമു എന്നുള്ളത് അല്ലാഹുവിന്റെ ശ്രദ്ധയാ, അല്ലാഹുവിന്റെ പ്രകാശരശ്മികളാ. അത് കിട്ടണോ എന്നുണ്ടെങ്കിൽ അത് അല്ലാഹു ജല്ല ജലാലായ റബ്ബ് തആല അക്രമം ചെയ്യുന്ന അനീതികളിൽ ഏർപ്പെടുന്ന ദുർമാർഗികൾക്ക് കൊടുക്കുകയില്ല. അതുകൊണ്ട് മോനെ മുഹമ്മദ്, തെറ്റ് ചെയ്യരുത് എന്ന് മഹാനവറുകളെ ഉപദേശിച്ച നേരത്ത് പ്രിയപ്പെട്ട മഹാൻ ചിന്തിക്കുകയാ, ഞാൻ തെറ്റ് ചെയ്യാറില്ല, പിന്നെന്ത് എനിക്ക് കിട്ടാത്തത് എന്നാലോചിച്ച് തലപുകഞ്ഞു നിൽക്കുന്ന നേരത്ത് എന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് പോയി സംഭവം പറയുന്നുണ്ട്. മുഅ്മിനേ, മഹാനായിരിക്കുന്ന ഇദ്രീസ് ശാഫിഈ തങ്ങളെ ഒരു കാലയളവ് എന്റെ ഉദരത്തിലല്ലേ കഴിഞ്ഞത്, അർവാഹിയായ ലോകത്തിൽ നിന്ന് വന്നിട്ട് ബുത്തൂനുകളിൽ കഴിയുന്ന നേരം, എന്റേതായിരിക്കുന്ന ഉദരങ്ങളിൽ കഴിയുന്ന നേരം എന്റെ കുട്ടിയുടെ ഓർമ്മയ്ക്ക് കശക് വെക്കാനുള്ള വല്ലതും എന്റെ ജീവിതത്തിൽ നടന്നു പോയിട്ടുണ്ടോ എന്ന് ചിന്തിച്ചപ്പോഴാ വഴിവഴിയിലൂടെ നടന്നു പോകുമ്പോ ഒരു നെൽമണി തിന്നതായുള്ള ഓർമ്മ. അന്യ ഒരുത്തന്റെ പറമ്പിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു നെല്ലിന്റെ മണി താൻ കടിച്ചു തിന്നിട്ടുണ്ട് എന്നുള്ള ഓർമ്മ പ്രിയപ്പെട്ട ഉമ്മാക്ക് വരികയാണ്. അതുപോയി പൊരുത്തപ്പൊഴിച്ചതിന് ശേഷമാ മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ തങ്ങൾക്ക് ഓർമ്മക്കുറവില്ലാതെയായത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ മക്കൾക്ക് ഓർമ്മ കിട്ടണോ? അവർ വലിയ വലിയ അലിമീങ്ങളാവണോ, ഹഫീളീങ്ങളാവണോ, നല്ല ബുദ്ധിപൂർണ്ണതയുള്ള മക്കളായി വളരണോ? എവിടം മുതൽ തുടങ്ങണം എന്നറിയോ? കൊണ്ടുപോയി വെക്കുന്ന നുതുഫത്തുണ്ടല്ലോ, അത് നല്ല മണ്ണിലേക്കാവണം. നല്ല സ്ത്രീയെ കല്യാണം കഴിക്കണം, ദീനുള്ളവൾ
മറ്റുള്ളവളെ കല്യാണം കഴിച്ചു കൊണ്ടുവരണം. കൊണ്ടുവന്നാൽ ആ കൊണ്ടുവന്നിട്ട് മണിയറയിൽ കയറിയാൽ പരിശുദ്ധമായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മണിയറയിൽ കയറുന്ന നേരത്ത് നീ വാതിലിന്റെ കതകിടുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയണം. മുഹമ്മദ് മുസ്തഫ മണിയറയിൽ കയറിയിട്ട് വാതിലിന്റെ കതകിടുമ്പോ സിൽക്കിടുന്ന നേരത്ത്, അതിന് പൂട്ടുകൂട്ടുന്ന നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങണം. അല്ലാഹുവിന്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു, അല്ലാഹുവിന്റെ പേര് കൊണ്ട്, അല്ലാഹുവിന്റെ ഇസ്മ കൊണ്ട് ഞാനിതാ ഈ വാതിൽ പൂട്ടാൻ തുടങ്ങുന്നു. കാരണം എന്താന്ന് ചോദിച്ചാൽ, ഞാനും എന്റെ ഭാര്യയുമായി സല്ലപിക്കാനുള്ള നേരം അടുത്തിരിക്കുകയാ. ഇവിടെ ആരുടെയും രംഗപ്രവേശനം ഉണ്ടാവരുത്. അതുകൊണ്ടാ മുഅ്മിനേ വാതിൽ പൂട്ടുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്നുണ്ട്. ഒരു മനുഷ്യൻ തന്റെ വീട്ടിലേക്ക് കയറുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ വലതുകാല് വെച്ചിട്ട് കയറണം. അവന്റെ കൂടെ വരുന്നതായ പിശാച് അവിടെ മാറി നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത് ചെല്ലാത്തവനാണെന്നുണ്ടെങ്കിൽ, അത് ചെല്ലാതെയാ വീട്ടിൽ കയറിയത് എന്നുണ്ടെങ്കിൽ അവന്റെ കൂടെ മബീത്തില്ല, അവന്റെ കൂടെ രാത്രി കിടക്കാൻ പിശാചുണ്ടാകുമെന്ന് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒറ്റത്തന്തക്ക് പറഞ്ഞു എന്ന് ആരും പറയരുത്. അപ്പോ തന്നെ മഹാനായ നബി തങ്ങൾ പറയാ. എന്നിട്ട് പറയുന്നുണ്ട്, മബീത്തിന്റെ നേരത്ത് നീ മലജായിലേക്ക്, നിന്റെ കിടപ്പ് സ്ഥലത്തിലേക്ക് ചെന്നാൽ അവിടെ ചെന്നിട്ട് നീ ചൊല്ലേണ്ടുന്നത് മുഴുവനും ചൊല്ലണം. ബിസ്മി ഓതണം, ഫാത്തിഹ ഓതണം, സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദതൈനും ഓതണം. എന്നിട്ടോ പിന്നെ മഹാനായ നബി തങ്ങൾ പറയാ, ആയത്തുൽ കുർസി ഓതണം. എന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ ചൊല്ലണം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. എന്തിനെ പഴയ കാലത്ത് മഹാനായിരിക്കുന്ന റാത്തീബുൽ ഹദ്ദാദ് തങ്ങൾ, ഹദ്ദാദ് റാത്തീബ് നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്നറിയോ? അത് ചൊല്ലിയാൽ മനോഹരമായി വന്നിട്ട് കിടപ്പറയിൽ കിടക്കാം. അങ്ങനെ ചൊല്ലിയിട്ടാ വന്ന് കിടപ്പറയിൽ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ അവനിക്ക് പൈശാചികമായ ശർറുകൾ ബാധിക്കില്ല. അത് പഠിപ്പിച്ചു തന്നവരാ മഹാനവറുകൾ. നാം ഹദ്ദാദ് ചെല്ലാറില്ല, മങ്കൂസ് മൗലൂദ് ഓതാറില്ല. നമ്മുടെ ജീവിതത്തിന്റെ പഴയ കാലയളവിൽ നാം ചെയ്തു വരുന്ന നിത്യേന ചെയ്യേണ്ടുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാറില്ല. മങ്കൂസ് മൗലൂദൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? ബറക്കത്തിന് വേണ്ടിയിട്ട് മുത്തുനബിയുടെ ശറഫായ നോട്ടമുണ്ടാവാൻ വേണ്ടിയിട്ട് പറയാം. കേവലം ആരെങ്കിലും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു, ഹാഫിദ് ഇബ്നു കസീർ റളിയല്ലാഹു അൻഹുവിന്റെ അൽ ബിദായത്ത് വൽ നിഹായയിൽ നിന്ന് ഉദ്ധരിച്ചെടുത്തതാ മങ്കൂസ് മൗലൂദിന്റെ ഏകദേശ ഭാഗങ്ങൾ മുഴുവനും. എന്നിട്ടോ അത് സമൂഹത്തിലേക്ക് സമർപ്പിക്കുന്ന ദേശത്തിന്റെ രാജകുമാരനായ മഹാനായ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു മഹാനവർകൾ ഈ പരിശുദ്ധമായ മങ്കൂസ് മൗലിദ് മഹാനവർകൾ കേരളക്കരയിലേക്ക് സമർപ്പിച്ചപ്പോ, നമ്മുടെ നാടുകളിലേക്ക് വ്യാപിച്ചു തന്ന് സമർപ്പിച്ചപ്പോ അന്ന് മഹാനവർകൾ അതുകൊണ്ട് ഒരത്ഭുതം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏതാണറിയോ? മഖ്ദൂം തങ്ങളുടെ അടുക്കിലേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളാപ്പാ, എന്റെ കുട്ടിക്ക് അസുഖം ബാധിച്ച് മൂർച്ഛിച്ചു പോയിട്ടുണ്ട്. എന്റെ കുട്ടിയുടെ അസുഖം ഡോക്ടർമാർക്കൊന്നും സുഖപ്പെടുത്താൻ കഴിയാത്തത്ര വലിയ പ്രയാസകരമായിട്ടുണ്ട്. തങ്ങളാപ്പോട് വന്ന് പറഞ്ഞാൽ എന്റെ കുട്ടിയുടെ അസുഖം ഭേദപ്പെടുത്താൻ അങ്ങേക്ക് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് പലരും വന്നിട്ടുണ്ട്. അങ്ങനെയാ ഞാൻ വന്നത് എന്ന് പറഞ്ഞപ്പോ മഹാനായ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു വന്നപ്പോൾ പ്രമാണിയോട് പറഞ്ഞു, ഞാൻ നിന്റെ കുട്ടിയുടെ രോഗം ഭേദപ്പെടുത്തി തന്നാൽ നീ എനിക്ക് എന്ത് തരുമെന്ന് ചോദിച്ചു. മഹാനായ മഖ്ദൂം തങ്ങളോട് പറഞ്ഞു, തങ്ങളാപ്പാ, നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് അത് തരും. നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് അത് തരാം. മഹാനായ മഖ്ദൂം തങ്ങൾ പറഞ്ഞു, വാക്ക് മാറില്ലല്ലോ. ഇല്ല
തങ്ങളെ, എന്റെ കുട്ടിയുടെ രോഗം ഭേദപ്പെട്ടാൽ നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തരാം. മഖ്ദൂം തങ്ങളതാ ഒരു ഗ്ലാസ് വെള്ളെടുത്ത് പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് മന്ത്രിച്ചിട്ടങ്ങ് കൊടുത്തു. ഇതങ്ങ് കുടിച്ചപ്പോ രോഗം ശിഫയായി വന്നു. അവിടെയുള്ള ധനാഢ്യനായ അമുസ്ലിമായ മനുഷ്യൻ വന്നു. തങ്ങളാപ്പ, എന്റെ കുട്ടിയുടെ രോഗം മാറിയിട്ടുണ്ട്, എന്താ വേണ്ടത്? കാലങ്ങളോളം നാം ചൊല്ലിയിരുന്ന നമ്മുടെ വീടുകളിലൊക്കെ ഈരടികൾ പഴയ കാലത്ത് കേട്ടിരുന്ന ഈ പരിശുദ്ധമായ മൗലൂദൊക്കെ എന്നാണോ നമ്മുടെ വീടുകളിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടത്, അന്നാണ് നമ്മുടെ കുട്ടികൾ വഴിതെറ്റി തുടങ്ങിയത് എന്നുള്ള സത്യം മറക്കണ്ട. എന്നാണോ മൗലൂദ് നമ്മുടെ നാടുകളിൽ നിന്ന് ഇല്ലാതെയായി തുടങ്ങിയത്, അന്നാണ് ക്യാൻസർ പടർന്നു പിടിക്കാൻ തുടങ്ങിയത് എന്നുള്ള സത്യം മറക്കണ്ട. മഹാനായ കഴിഞ്ഞ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഉപദേശിക്കുന്ന നേരത്ത് പറഞ്ഞു തന്നു, മൻഖൂസ് മൗലൂദ് നാടുകളിൽ നിന്ന് എടുത്തു പോകാൻ പാടില്ല, നബാത്തിയ ഖുതുബ ഓതൽ നിർത്താൻ പാടില്ല, പരിശുദ്ധമായ അസ്മാഉൽ ബദർ ഇല്ലാതെയാക്കാൻ പാടില്ല. ഇത് മൂന്നെണ്ണം ഇല്ലാതെയായി കഴിഞ്ഞാൽ നമ്മുടെ നാടുകളാകുന്ന നാടുകളിൽ മുഴുവനും രോഗങ്ങൾ പടർന്നു പിടിക്കുമെന്ന് ഈ അടുത്ത കാലയളവിൽ ജീവിച്ചു മരിച്ച വലിയുള്ളാഹി അത്തിപ്പെട്ട ഉസ്താദ് ഈ സമൂഹത്തിന് ഉപദേശിച്ചിട്ടുണ്ട്. നാടുകളാകുന്ന നാടുകളിൽ മുഴുവനും കിഡ്നി ഫെയിലാവല, ക്യാൻസർ പിടിക്കല. നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്ത്, നിങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് മറന്നു സർത്താൻ ക്യാൻസർ രോഗം ആർക്കെങ്കിലും വിരളിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ ആളുകൾക്ക് കേട്ടിട്ടുണ്ടാവും. ഇന്ന് മരിക്കുന്ന ഒട്ടനവധി ആളുകളും ക്യാൻസറിന്റെ അടിമരണ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മോമിനെ, എവിടെ നിന്ന് തുടക്കം കുറിക്കുന്നത് എന്നറിയോ? മഹാനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടിയും പറഞ്ഞും പുകഴ്ത്തിയും നമ്മുടെ നാടുകളാകുന്ന നാടുകളിലൊക്കെ വീടുകളാകുന്ന വീടുകളുടെ അന്തരീക്ഷങ്ങളും മുഴങ്ങിയിരുന്നു. അതില്ലായ്മ ചെയ്യപ്പെട്ടപ്പോഴാ അത് മോശമാണ്, അത് മാറ്റി നിർത്തപ്പെടേണ്ടുന്നതാണ് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വന്നപ്പോഴാ ക്യാൻസറിന് അടിമപ്പെട്ടു തുടങ്ങിയത്, ട്യൂമറിന് അടിമപ്പെട്ടു തുടങ്ങിയത്, കിഡ്നി ഫെയിലായി തുടങ്ങിയത്, നമ്മുടെ മക്കൾ അളവില്ലാതെയായി തുടങ്ങിയത്. ഹബീബിന്റെ ശറഫായ അസ്മാഇകൾ നമ്മുടെ വീടുകളിൽ ഇല്ലാതെയായി തുടങ്ങിയപ്പോഴാ മഹാനായ മഖ്ദൂം തങ്ങൾ ഇത് ഓതിയിട്ട് മഹാനായ മഖ്ദൂം റളിയല്ലാഹു തആല ആ നാട്ടിലുള്ള പ്രമാണിയുടെ മകളുടെ രോഗമെന്ന് ശിഫയാക്കി വന്നു. മഹാനായ മഖ്ദൂം തങ്ങളോട് പറഞ്ഞു, എന്റെ കുട്ടിയുടെ രോഗം ഭേദപ്പെട്ടിട്ടുണ്ട്, എന്താണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അത് തരാന്ന് പറഞ്ഞപ്പോ അന്ന് മഖ്ദൂം തങ്ങൾ പറഞ്ഞത്, എനിക്ക് നിങ്ങളുടെ പറമ്പിലുള്ള വലിയൊരു തേക്കിന്റെ മരമുണ്ട്, വലിയ തേക്കിന്റെ മരം, വലിയൊരു ചൊക്കിയുടെ മരണ്ട്, അത് കിട്ടണമെന്ന് മഹാനായ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഏതാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആ അമ്പലത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മരമാ വേണ്ടത്. മഖ്ദൂം തങ്ങളോട് പറഞ്ഞു, മഖ്ദൂം തങ്ങളെ, ഞാൻ ആ മരം മുറിക്കാതെ ബാക്കിയാക്കിയത് അമ്പലത്തിന്റെ കേടുവരുമല്ലോ എന്ന് കരുതിയില്ല. ഞാൻ എന്നും തുയ്യാറുള്ള, എന്നും പോയിട്ട് പിന്തുടാറുള്ള എന്റെ അമ്പലത്തിന്റെ കേട് വന്നു പോകുമല്ലോ. സൈനുദ്ദീൻ തങ്ങളെ, ഞാൻ അതിനെ മുറിക്കാതെ മാറ്റി വെച്ചിട്ടുള്ളത് എന്റെ അമ്പലത്തിന് കേടുവരാതെ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ എനിക്ക് പൂർണ്ണ സമ്മതമാ. എടുക്കുന്നത് കൊണ്ടൊരു പ്രയാസവും എനിക്കില്ല. മഹാനായ മഖ്ദൂം തങ്ങൾക്ക് സമ്മതം കിട്ടി. അന്ന് രാത്രി പൊന്നാണിക്കാരോട് പറഞ്ഞു, പൊന്നാണിക്കാരെ, ഇന്ന് രാത്രിയിൽ ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. നമസ്കാരം കഴിഞ്ഞു, രണ്ടാം ദർസിന്റെ സമയം കഴിഞ്ഞു, എടുത്തിട്ട് പള്ളിയിലേക്ക് കയറി. എന്നിട്ട് മൻഖൂസ് മൗലൂദ് ഓതി അവസാനത്തെ വരികളിലേക്ക് എത്തിയപ്പോ, യാ സയ്യിദസ്സാദാതി ജീതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബിമാ ഖദ് അലിംത മിനൽ അദാ والظلم والضعف الشديد فأسعني ما لي سوى حبي
لديك وسيلة فمن علي بفضل جودك أسعدي إني نزيلك والنزيل لديك يا خير الأنام بكل خير يغتدي يا رب صل على النبي محمد منجي الخلائق من جهنم في غد. കാലങ്ങളോളമായി നാം ഇത് ചെല്ലാറുണ്ട്. എന്താണ് ഈ മൻഖൂസ് മൗലൂദിന്റെ അവസാനത്തിൽ ഈ വരികളെന്നറിയോ? മഹാനായ മഖ്ദൂം തങ്ങൾ പറയാ, മൻഖൂസ് മൗലൂദ് ഓതിയിട്ട് പൂർത്തിയാകുന്ന നേരത്തെ ഈ വരികളെത്തിയപ്പോ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാൻ തുടങ്ങി, യാ സയ്യിദസ് സാദാത്ത്, നേതാക്കളിൽ നേതാവായ നബിയേ, ജിഇതുക ഖാസിദാ, മഖ്ദൂം ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാ തങ്ങളിലേക്ക് വന്നത്. എവിടെന്നാ പറയുന്നതെന്നറിയോ? പൊന്നാനി പള്ളിയിൽ നിന്ന് നേർ മുന്നിലുള്ള മുത്തുനബിയോട് പറയുന്നത് പോലെ പറയുകയാ, ജിഇതുക, ഞാൻ തങ്ങളിലേക്ക് വന്നിട്ടുള്ളത് ഖാസിദൻ, ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്, വെറുതെ വന്നതല്ല, ഒരു ലക്ഷ്യത്തോട് കൂടെയാ വന്നത്. ജിഇതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി, തങ്ങളുടെ കാവലേക്ക് തരണം. ഫലാ തുഖയ്യിബ് മഖ്സദി, എന്റെ ഉദ്ദേശങ്ങളെ സഫലീകരിക്കാതെ പോകരുത്, അതിനെ തള്ളിക്കളയരുത്. മഖ്ദൂം തങ്ങൾ വീണ്ടും പറയുകയാ, ഖദ് ഹല്ല ബിമാ ഖദ് അലിംത മിനൽ അലാ വൽളുൽമി വല്ലാഹു ശദീദ് ഫഅസ്അദി, തങ്ങളുടെ സമക്ഷത്തിലേക്ക് വരാൻ ഒരു നിലക്കും ഈ സൈനുദ്ദീൻ പറ്റിയവനല്ല നബിയെ. മുൽമുണ്ട്, വഅഫുണ്ട്, അക്രമത്തിനും അനീതിക്കും അടിമപ്പെട്ടു പോയിട്ടുണ്ട് ഈ സൈനുദ്ദീൻ. അതുകൊണ്ട് തങ്ങളുടെ സമക്ഷത്തിലേക്ക് വരാൻ അർഹമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാ ഞാൻ വന്നിട്ടുള്ളത്. എന്റെ ഉദ്ദേശ ലക്ഷ്യം സഫലീകരിച്ചു തരണേ എന്ന് മഹാനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരക്കണക്കായ കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള മദീനയുടെ രാജകുമാരനോട് നേരിട്ട് സംസാരിക്കുകയാ, നേരിട്ട് പറയുകയാ. ആയിരക്കണക്കായ വർഷങ്ങൾക്കപ്പുറത്ത് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ നിന്ന് മൺമറഞ്ഞു എന്ന് നാം മനസ്സിൽ വെച്ചിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിന്റെ ചങ്കിലെ ചോരയായ ഹൃദയത്തിന്റെ കാതലായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബിനോട് ഇങ്ങനെ പറയുന്ന നേരത്തെ പറയുന്നുണ്ട്, മാലി സിവാ ഹുബ്ബി ലദൈക വസീല. ഓരോ വലിയവരുടെ അടുക്കലേക്ക് പോകുമ്പോ വലിയ കെട്ടുകൾ കൊണ്ടുപോവാറുണ്ട് നബിയെ, പാരിതോഷികങ്ങളായിട്ട്. തങ്ങളാകുന്നത് ഏറ്റവും സമുന്നതരാ, തങ്ങളിലേക്ക് വരുമ്പോ ഞാനും വലിയ പാരിതോഷികം കൊണ്ടുവരണം. എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ എന്നാലും വലിയൊരു പാരിതോഷികത്തിന്റെ ഭാണ്ഡവുമായിട്ടാ വന്നത്. ഏതാണെന്നറിയോ തങ്ങളിലേക്ക് സമർപ്പിക്കുന്ന പാരിതോഷികം? മാലി സിവാ ഹുബ്ബി ലദൈക വസീല, അങ്ങയിലേക്ക് സമർപ്പിക്കുന്നത് എന്റെ കറകളഞ്ഞതായിരിക്കുന്ന ഈമാനിക ആവേശത്തിൽ നിന്നുണ്ടായ സ്നേഹമാ. ആ സ്നേഹമാ തങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഉദ്ദേശ ലക്ഷ്യമൊന്ന് സഫലീകരിച്ചു തരണം. ഏതാ ഉദ്ദേശം എന്നറിയോ? പകലിൽ വന്നിട്ട് ആ നാട്ടിലുള്ള പ്രമാണിയായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിന്റെ അടുക്കലുള്ള വലിയ ചൊക്കിയുടെ മരം എടുക്കാനുള്ള സമ്മതം കൊടുത്തിട്ടുണ്ട്. ഇത് കിട്ടണം ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിട്ട് അത് വാങ്ങാണ് നേരിട്ടങ്ങ് സംസാരിച്ചുകൊണ്ട് മഹാനായ മഖ്ദൂം റളിയല്ലാഹു തആല ആവർത്തിച്ച് ഈ വരികൾ പാടാൻ തുടങ്ങിയപ്പോ മദീനയിൽ നിന്ന് കാറ്റും കോളുമായിട്ട് ഇളക്കി മറിച്ചുകൊണ്ട് വന്നു വലിയ ശക്തമായ കാറ്റ്. ആ കാറ്റിന് വന്നിട്ട് ആ പൊന്നാണിയിലുള്ള അമ്പലത്തിന്റെ തൊട്ടടുത്തുള്ള വലിയ ചൊക്കിയുടെ മരത്തിന്റെ അടിവേരോടുകൂടെ
കൂടെ പറിച്ചെടുത്തിട്ട് തൊട്ടടുത്തുള്ള കടപ്പുറത്തേക്ക് തള്ളിക്കൊണ്ട് വെച്ചു കൊടുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിച്ചാൽ കിട്ടൂല എന്നാരും വിചാരിക്കണ്ട, എന്തും ചോദിച്ചാൽ കിട്ടും. റബീഅത്ത് എന്നവര് ചോദിച്ചില്ലേ, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗ്ഗമല്ല വേണ്ടത്, സ്വർഗ്ഗത്തിൽ തങ്ങളുടെ കൂടെയുള്ള സീറ്റ് കിട്ടണമെന്ന് അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചപ്പോ അതും ഞാൻ തരാമെന്ന് ഏറ്റെടുത്ത നായകനാ മുഹമ്മദ് മുസ്തഫ. എന്തും കൊടുക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്ക് നല്ല ബോധവും ബുദ്ധിയും നൽകിയാൽ ഹബീബിൽ നിന്ന് എന്തും ചോദിച്ചു വാങ്ങാൻ കഴിയും. പഴയ കാലത്തൊക്കെ ഇത് ചോദിച്ചു വാങ്ങിയതാ. ഇപ്പൊ ഈ പുതിയ തലമുറയിലുള്ള ആളുകൾക്കൊക്കെ അത് തിരിയാതിരിക്കുന്നത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ വീടുകളിൽ നിന്ന് മല്ലേ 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 നീങ്ങിപ്പോയി. പഴയ കാലത്തൊക്കെ റബീഉൽ അവ്വൽ ആവുമ്പോ എല്ലാ വീട്ടിലും മൗലൂദ് ഓതും. റബീഉൽ ആഖിർ ആയാൽ എല്ലാ വീട്ടിലും റാത്തീബ് ഉണ്ടാവും. റജബിലെത്തുമ്പോ ഏകദേശം എല്ലാ വീടുകളിലും കുത്തുബിയത്തുണ്ടാവും. ഇന്ന് അതൊന്നുമില്ല. നാട്ടുകാരെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കാൻ മടിച്ചിട്ടാണോ, അല്ല ഇതിനോടുള്ള ഒരു ഇഷ്ടമില്ലായ്മയാണോ എന്നറിയണില്ല. ഏതായാലും ഇതൊക്കെ തിരിച്ചു വരണം, എന്നാലേ നമ്മുടെ സമൂഹം നേരെയാവും. അല്ലാഹു തആല മുത്തുനബി തങ്ങൾ തന്നെ പറയാം, لا يصلح آخر هذه الأمة إلا صلح بها أولها. മുൻഗാമികൾ ഏതൊക്കെ വിഷയങ്ങളെ കൊണ്ടാണോ നേരെയായത്, ആ ഒരു വിഷയം കൊണ്ടല്ലാതെ അവസാന കാലത്തിലുള്ളവർ നേരെയാവില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ഹബീബായ നബി തങ്ങളുടെ സ്വഹാബത്ത് നേരെയായ കാര്യങ്ങളെ നാം ചെയ്താൽ നമുക്കും നേരെയാകാൻ കഴിയും. അതുകൊണ്ടാ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ്. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടു കഴിഞ്ഞാൽ, ആമിനൂ നിങ്ങൾ വിശ്വസിക്കണേ, കമാ ആമനന്നാസ്, അന്നാസ് വിശ്വസിച്ചതുപോലെ. മുഴുവൻ മുഫസ്സിറുകളും അവിടെ കൊടുത്തത് അസ്ഹാബു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിമാരാണ് എന്ന ആ സ്വഹാബിയുടെ വിശ്വാസമാണ് നാം പറഞ്ഞത്. അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, സ്വർഗ്ഗത്തിൽ തങ്ങളോട് കൂടെയുള്ളതായ ഇരിപ്പിടം എനിക്ക് കിട്ടണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല തരാൻ കഴിയില്ല എന്ന്. തരാം, അതല്ലാത്തത് ചോദിക്കാനില്ലയോ റബീഅത്തെ. അല്ലാഹുവിന്റെ ഹബീബ് അത് ചോദിച്ചപ്പോ മുത്തുനബി തങ്ങളോട് പറയാ, അതല്ലാത്തത് എനിക്ക് ചോദിക്കാനില്ല, അതാ കിട്ടണ്ടേ. ബാക്കിയുള്ളതൊക്കെ ചോദിച്ചാൽ എളുപ്പം നബിയെ തങ്ങൾ പറയും, എനിക്ക് ഇത് കിട്ടണം നബിയെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ ഹബീബിന്റെ മറുപടി ഉണ്ടായത്, എന്നാൽ കസറത്തു സുജൂദ് കൊണ്ട് എന്നെ ഒന്ന് സഹായിക്കണേ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ഈ തേക്കിന്റെ മരം എടുത്തിട്ട് പൊന്നാടി കടപ്പുറത്തങ്ങ് വെച്ചു കൊടുത്തു. നേരം വെളുക്കുമ്പോ മുറിക്കാൻ പാകത്തിലങ്ങ് വെച്ചു കൊടുത്തുകൊടുന്ന മുത്തുനബി തങ്ങൾ സുഖിയുടെ മരം നോക്കി, ആ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത മരം കൊണ്ടുപോയി പൊന്നാടി കടപ്പുറത്ത് വെച്ചു കൊടുത്ത ആ മരം ഉപയോഗിച്ചിട്ടാ ഇന്ന് പൊന്നാടിയിൽ അമ്പരച്ചുണ്ടിയായി തലയെടുത്ത് നിൽക്കുന്ന ആ പള്ളി പണിതിട്ടുള്ളത്. ആ പള്ളി ഉണ്ടാക്കിയത് ഈ മരം ഉപയോഗിച്ചു. നിങ്ങൾക്ക് മനസ്സിലായോ? എപ്പോഴത്തെ കഥ പറയല്ല, നമ്മുടെ നാട്ടിൽ ഇന്നും ഇതിന്റെ ബാക്കി നിൽക്കുന്നുണ്ട്. പൊന്നാനിക്കാരോട് ചോദിച്ചാൽ ഈ സംഭവം പറയും. ആ പള്ളി മുഴുവനും പണിതത് ഈ ഒരൊറ്റ ചൊക്കിയുള്ള മരം ഉപയോഗിച്ചിട്ട്. ബന്ദറിലുള്ള പള്ളി പോയി നോക്കിക്കോളിയും. മംഗലാപുരം ബന്ദറിൽ മഹാനായ ജലാൽ മൗലാന റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് നിൽക്കുന്ന മനോഹരമായ പള്ളിയെ ഓർമ്മിക്കാൻ പൊന്നാനിയുടെ പള്ളി എന്ന് പോയി നോക്കിയാൽ മരങ്ങളെ കൊണ്ട് ഒന്നൊന്നര പണി നടത്തിയിട്ടുണ്ട്. മുഴുവനും മരങ്ങളാ. ആ മരങ്ങളെ കൊണ്ട് മുഴുവനും പണിയെടുത്തിട്ടും അവസാനവും ആ ചൊക്കിയുടെ മരത്തിന്റെ ഒരു കഷ്ണം ബാക്കിയായി ബികറാമത്തി മഖ്ദൂം.
റളിയല്ലാഹു അൻഹു. കൊടുത്തതാരാ? അള്ളാന്റെ ഹബീബ. വാങ്ങിയത് മഖ്ദൂം തങ്ങളാ. അതുകൊണ്ട് ആ മരം കൊണ്ട് മുഴുവനും പണിയെടുത്തിട്ട് ഒരു കഷ്ണം ബാക്കിയായി പൊന്നാനി പള്ളിയുടെ മേൽഭാഗത്ത് ബാക്കിയായ കഷ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നും പോയാൽ കാണാം. എന്തേന്നറിയോ മഹാനായ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള ഒരു അഭേദ്യമായ ബന്ധമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. സ്നേഹത്തിന്റെ, ഇഷ്ടത്തിന്റെ, സ്നേഹത്തിന്റെ ഈമാനികമായ ബന്ധം പഴയ കാലത്തുണ്ടായി. അതുകൊണ്ട് തന്നെ പഴയ കാലത്ത് നമ്മുടെ മക്കൾ ആദരവും ബഹുമാനവും കീപ്പ് ചെയ്തിരുന്നു. വലിയവരെ കണ്ടാൽ ആദരിക്കും, ചെറിയവരോട് നമുക്ക് അങ്ങോട്ടേക്ക് സ്നേഹവും ഉണ്ടാവും. സ്നേഹവും മാന്യമായ നിലയ്ക്ക് നാം പരിഗണിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. മുഅ്മിനെ പഴയ കാലയളവിലേക്ക് തിരിച്ചു പോകണം. എങ്ങനെ പോകാം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പഠനങ്ങളിലേക്ക് തിരിച്ചു പോവുക. ഒന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലുക. ഹദ്ദാദ് റാത്തീബ് നാം എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ അവരുമായിട്ട് പൈശാചിക കൂട്ടുകെട്ടുണ്ടാവില്ല. അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ശർരി മാ ഖലഖ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബിന്റെ കൂടെ യാത്ര ചെയ്തു. മുത്തുനബി തങ്ങൾ ഒരു വിജനമായ സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അന്ന് ഇൻസിനും ജിന്നിനും മനുഷ്യജാനങ്ങളിലേക്ക് മാത്രമല്ല ഇൻസിലേക്കും ജിന്നിലേക്കും എത്രത്തോളം എന്ന് ചോദിച്ചാൽ മലക്കുകളിലേക്ക് വരെ പ്രവാചകനായിട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയക്കപ്പെട്ടിട്ടുള്ളത് മലക്കുകളുടെയും കൂടെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഇൻസിനോട് സംസാരിച്ചിരുന്നത് പോലെ ജിന്നിനോട് സംസാരിച്ചിരുന്നു. ജിന്നിന്റെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വിജനമായ സ്ഥലത്തേക്ക് കടന്നു പോകുമ്പോ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കൂടെ കൂട്ടിയിട്ടുണ്ട്. മക്കയിൽ നിന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദിനെ കൂടെ കൂട്ടിയിട്ട് പോയ ആ പരിശുദ്ധമായ സംഭവം ബഹുമാനപ്പെട്ട ഇമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം റസി തങ്ങൾ ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളോട് പറഞ്ഞു, ഇവിടെ നിൽക്കണേ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ശർരി മാ ഖലഖ എന്ന പരിശുദ്ധമായ ദിക്ർ ചൊല്ലിയിട്ട് ഒരു വര വരച്ചു. ഈ വരയ്ക്ക് ഈ വട്ടത്തിന്റെ ഉള്ളിൽ നിൽക്കണേ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ട് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിന്നുകളോട് സംസാരിക്കാൻ, അവരുടെ പ്രശ്നം തീർക്കാൻ വേണ്ടി പോയപ്പോ കിങ്കരന്മാരായ അക്രമികളായ ചില ജിന്നുകൾ വന്നിട്ട് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി നോക്കി. തൊട്ടടുത്തെത്തി അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ വരച്ച വരയിലേക്കൊന്ന് തൊട്ടേ ഉള്ളൂ. കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് തെറിച്ചു വീണു. പരിശുദ്ധമായ ഇമ്മത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. എന്തേ ചെയ്തത്? അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ശർരി മാ ഖലഖ ചൊല്ലണം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു മഹാനവർകളോട് ഒരു കൂട്ടം ഖുറൈശികളായ ആളുകൾ മണത്താൽ ശ്വസിച്ചാൽ മരിച്ചു പോകുന്ന അത്ര കടുപ്പമുള്ള വിഷം കൊണ്ടുവന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഖാലിദ് തങ്ങളെ, നിങ്ങൾ ഇത് കുടിക്കുകയാണെങ്കിൽ ഞങ്ങൾ മുസ്ലിമീങ്ങളാവാം. നിങ്ങൾ ഇത് കുടിച്ചോ, എന്നാ ഞങ്ങൾ മുസ്ലിമീങ്ങളാവാം. നിങ്ങൾ ആലോചിച്ചിട്ട് പറയണം പറഞ്ഞു. അല്ലാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിയായ ഖാലിദ് ഇബ്നു വലീദ് തങ്ങൾ പറഞ്ഞു, ആലോചിച്ചിട്ട് പറയണേ, തീർച്ചയായിട്ടും മനത്താൽ ചത്തുപോകുന്ന ഈ വലിയ വിഷം കുടിച്ചാൽ ഞങ്ങൾ മുസ്ലിമീങ്ങളാകും. ഖാലിദ് തങ്ങളെ ആ കുപ്പി എന്ന് തുറന്നു. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഒരു കുപ്പി വിഷം കുടിച്ചു. വലാ യദുറുഹു ശൈആ. മഹാനായ ഖാലിദ് തങ്ങളുടെ ഒരു രോമത്തിന് പോലും കേടുപറ്റിയിട്ടില്ല.
ഒരു രോമത്തിന് പോലും കേടുപറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് കൊല്ലങ്ങളോളം ആ മഹാൻ ജീവിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സമുദ്രത്തിൽ പൊങ്ങിവരുന്ന നരകളുണ്ടല്ലോ, പതകളുണ്ടല്ലോ, ഉള്ളകളുണ്ടല്ലോ, അതിന്റെ അത്ര ദോഷമുണ്ടെങ്കിൽ പോലും ഈ ദിക്ർ നിന്റെ ദോഷം പൊറുപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. കലിമതാൻ ഖഫീഫതാൻ അലൽ ലിസാൻ സഖീലതാൻ ഫിൽ മീസാൻ ഹബീബതാൻ ഇലർ റഹ്മാൻ. രണ്ട് വാക്ക് ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഖീലതാൻ ഫിൽ മീസാൻ ഖഫീഫതാൻ അലൽ ലിസാൻ. മീസാൻ എന്ന ത്രാസിൽ വലിയ കനമുണ്ട് അതിന്. സഖീലതാൻ ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ ഖഫീഫതാനി അലൽ ലിസാൻ. നാവിനിക്ക് പറയാൻ വളരെ എളുപ്പം. ഹബീബതാനി ഇലർ റഹ്മാൻ, രാജാതിരാജനായ റബ്ബിനിക്ക് വലിയ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാ പറഞ്ഞു കൊടുക്കുന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം. ഇത് ചൊല്ലിയിട്ടൊരു മനുഷ്യൻ കിടക്കുകയാണെങ്കിൽ അവന്റെ കൂടെ പിശാച് വരില്ല. അവനാണ് ഭാര്യയുമായി ബന്ധപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ ആ ബന്ധപ്പെടുന്നതിലുള്ള കുട്ടിക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. വലം യദുർറഹു ശൈആ. ആ കുട്ടിക്ക് ബുദ്ധിമാന്ദ്യം ഉണ്ടാവില്ല. ആ കുട്ടിക്ക് പ്രയാസമുണ്ടാവില്ല, അക്രമിയാവില്ല, ദുർനടപ്പുകാരനാവില്ല. എവിടെ മുതൽ തുടങ്ങണമെന്നാ ഞാൻ പറഞ്ഞത്? ഒരു ഭാര്യയെ നോക്കുന്നത് മുതൽ തുടങ്ങണം. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം, ഞാൻ ആരെയാ കിട്ടുന്നത്, ഏവന്റെ മകളെയാ ഞാൻ കല്യാണം കഴിക്കുന്നത്, ആ വാപ്പാക്ക് ദീനുണ്ടോ, ആ ഉമ്മ ദീനിയത്താണോ ആലോചിക്കണം. എന്നിട്ട് അവരിൽ നിന്നുള്ള കുട്ടിയെ നീ കല്യാണം കഴിച്ചാൽ നിന്റേതായിരിക്കുന്ന ഭാര്യയുടെ ഉദരത്തിൽ നീ കൊണ്ടുപോയി വെച്ചു കൊടുക്കുന്ന നുത്ഫത്ത് നിനക്ക് ഫലം ചെയ്യും. ആ കുട്ടിയെ കൊണ്ട് നിനക്ക് ഉപകാരം സാധിക്കും. കുട്ടിയെന്ന് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ഉദരത്തിൽ നിന്ന് ഭാര്യ ദുആ ചെയ്യണം. അല്ലാഹുവിനോട് റബ്ബിനോട് പറയണം, എന്റെ ഉദരത്തിൽ കിടക്കുന്ന കുട്ടിയെ പൈശാചികമായ ശർറിൽ നിന്ന് നീ കാക്കണേ എന്ന് പറഞ്ഞു ദുആ ചെയ്യണം. മഹദിയായ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഭൂമിയിലേക്ക് പറന്നു പോകുന്ന എല്ലാ കുട്ടികളെയും പിശാച് നുള്ളി ഓടിച്ചിട്ടുണ്ട്. അങ്ങനെയാ കുട്ടികൾ കരയുന്നത് ആരെ ഒഴികെന്നറിയോ? മഹാനായ കലിമത്തുല്ലാഹി റൂഹുല്ലാഹി ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നുള്ളി നോവിച്ചിട്ടില്ല. അവിടുത്തെ ഉമ്മയെയും നുള്ളി നോവിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? ഹന്നത്ത് ബിബി റളിയല്ലാഹു തആല അൻഹ, ഇമ്രാൻ എന്നവരും ദുആ ചെയ്ത് നേർച്ച നേർന്നുകൊണ്ട് കിട്ടിയ ഒരു പിഞ്ചുമോള മഹദിയായ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹ. ആ മറിയം ബീബി റളിയല്ലാഹു അൻഹയ്ക്ക് അല്ലാഹു ജല്ല ജലാലായ റബ്ബ് സുബ്ഹാനഹു തആല കനിഞ്ഞരുളി കൊടുത്തത് മഹാനായിരിക്കുന്ന ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ കുട്ടി പള്ളയിലുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആ കുട്ടിക്ക് വേണ്ടി മഹദിയായ മറിയം ബീവി ദുആ ചെയ്തിട്ടുണ്ട്. ആ മറിയം ബീവിക്ക് വേണ്ടി മറിയം ബീവിയുടെ ഉമ്മ ദുആ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ മറിയം ബീവിയെയും അല്ലാഹു തആല പിശാചിന്റെ കനിവലയിൽ നിന്ന് രക്ഷിച്ചത് എന്ന് മുഹമ്മദ് മുസ്തഫ. ഉമ്മയുടെ ദുആ, പള്ളയുടെ ഉദരത്തിൽ തന്റെ പള്ളയുടെ ഉള്ളിലുള്ള നേരത്തെ തന്റെ കുട്ടിയെ കാക്കണം എന്നുള്ളതിന് വേണ്ടി ഉമ്മ ദുആ ചെയ്യണം. നേരെ മറിച്ച് നമ്മളെന്താ ചെയ്യാ? നമ്മൾ ഗർഭിണികളാണെങ്കിൽ ബെഡ് റെസ്റ്റ് ആയി. ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ തുടങ്ങി, പിന്നെ TV നോക്കലാണെന്ന് അതിന്റെ അർത്ഥം. ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ല നിങ്ങൾക്ക്? തിരിഞ്ഞില്ല. ബെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ റൂമിന്റെ ഉള്ളിൽ വെറുതെ ഇരിക്കാൻ. പിന്നെ റൂമിന്റെ ഉള്ളിൽ വെറുതെ ഇരിക്കാൻ റിമോട്ട് വേണ്ടേ?
എന്തെങ്കിലും ഒരു പണി വേണ്ടേ? റെസ്റ്റ് അല്ലേ? എന്നാൽ മുഅ്മിനത്തായ മുഅ്മിനത്തായ പെൺമാരെ മനസ്സിലാക്കണേ, നിങ്ങളുടെ ഉദരത്തിലുള്ള മക്കൾ സ്വാലിഹീങ്ങളായി നാളെ നിങ്ങളുടെ ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ സംഭവം എന്താണെന്നറിയോ? ഒരു അഡ്വക്കറ്റിന്റെ ഉമ്മയും അഡ്വക്കറ്റാണ്, വാപ്പയും അഡ്വക്കറ്റ്. അഡ്വക്കറ്റായ ഉമ്മയും വാപ്പയുടെയും ഒരു മകൻ തന്റെ വാപ്പാക്കും ഉമ്മാക്കും എതിരെ കേസ്. എന്താ കേസ്? എന്താ? എന്നോട് ചോദിക്കാതെ എന്നെ പ്രസവിപ്പിച്ചു. ഈ അടുത്ത് ഒരു 4-5 മാസത്തിന്റെ ഇടയിലുള്ള കഥയാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. കേരളത്തിൽ നടന്ന സംഭവമാണ്, പത്രങ്ങൾ ഔട്ട് ചെയ്തതാണ് ഞാൻ പറയുന്നത്. എന്താ കേസ്? എന്താ? എന്റെ വാപ്പയും ഉമ്മയും എന്നോട് ചോദിക്കാതെയാണ് എന്നെ ഉണ്ടാക്കിയത് മാത്രമല്ല എന്റെ ജീവിതം മുഴുവനും ഒരു തൊലക്കുകയും ചെയ്തു, അവരെ നാശാക്കുകയും ചെയ്തു എന്നാണ് കേസ്. ഈ കേസ് എവിടെ ഉണ്ടെന്ന് അറിയോ? നിങ്ങൾക്ക് കഥറിയോ? കാലങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, കാലങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആൻ ഇതുപോലെയുള്ള കേസ് പറയുന്നുണ്ട്. റബ്ബനാ അരിനല്ലദീന അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജഅലുഹുമാ തഹ്ത ഖുദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. പരിശുദ്ധ ഖുർആൻ ഉമ്മമാരെ കുറിച്ചും വാപ്പമാരെ കുറിച്ചും പരിതപിക്കുന്ന, ഉമ്മമാരെ കുറിച്ചും വാപ്പമാരെ കുറിച്ചും പരിതപിക്കുന്ന മക്കളെ കുറിച്ച് നാളെ പാരിത്രികമായ ലോകത്ത് ഓരോ മക്കൾ വന്നിട്ട് നരകാഗ്നിയിൽ പ്രവേശിക്കേണ്ടുന്ന മക്കളാണെങ്കിൽ അല്ലാഹുവോട് പറയുന്ന പരിതാപകരമായ ഒരവസ്ഥ പറയുന്നുണ്ട്. റബ്ബനാ അരിനല്ലദീന അളല്ലാനാ, റബ്ബേ ഞങ്ങൾക്കൊന്ന് കാണിച്ചതാ, അല്ലദീന അളല്ലാനാ ഞങ്ങളെ വഴിപേപ്പിച്ച ആൾക്കാരെ. നേരത്തെ നാം ബഹുമാനപ്പെട്ട ഉസ്താദ് ഓതിയ ഒരു ഹദീസ് ഞാൻ ഇതിനോട് കൂട്ടിച്ചേർത്ത് തരിക. ഏതാണെന്നറിയോ? കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, എല്ലാ കുട്ടികളും പ്രസവിക്കുന്നത് പരിശുദ്ധമായിരിക്കുന്ന ഫിത്രത്തിന്റെ മേലില, മനുഷ്യ പ്രകൃതിയുടെ മേലില. അല്ലാഹുവിനെ സ്വീകരിക്കാൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദൂതരാണ്, അത് പ്രവാചകരാണ് എന്ന് സ്വീകരിക്കാനുള്ള പര്യാപ്തമായ അവസ്ഥയിലാണ് എല്ലാ കുട്ടികളുടെയും ജനനമുള്ളത് മുഹമ്മദ് മുസ്തഫ. എന്നാൽ ഇവരെ പേപ്പിക്കുന്നത് ആരാന്നറിയോ? ഫഅബവാഹു യുവഹിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി മുഹമ്മദ് മുസ്തഫ. അവരെ പേപ്പിക്കുന്നത് മാതാപിതാക്കളാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഈ പേപ്പിക്കുന്ന ആളുകൾ അല്ലാഹുവിന്റെ കോടതിയിലേക്ക് എത്തിയാൽ ഈ മനുഷ്യന്മാര് പറയുന്ന വാക്കുകൾ പരിശുദ്ധ ഖുർആൻ പറയാ, അരിനല്ലദീന അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസി നജഅലുഹുമാ, എന്തിനാ ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ടതെന്നറിയോ? നജഅലുഹുമാ തഹ്ത ഖുദാമിനാ, ഞങ്ങളുടെ കാല് ചൂട് കൊണ്ട് സഹിക്കാൻ കഴിയണില്ല റബ്ബേ, ചൂട് കൊണ്ട് താങ്ങാൻ കഴിയണില്ല. നരകത്തിന്റെ നരകാഗ്നിയുടെ ചൂട് ഏതാണെന്നറിയോ? മഹാനായിരിക്കുന്ന അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിലേക്ക് ചെരുപ്പെന്ന് വെച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ആ ചെരുപ്പിട്ട് കൊടുക്കുന്ന കാരണം കൊണ്ട് തലച്ചോറ് പതക്കുമെന്ന് മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹ്. അത്രയും ശക്തമായ ചൂടുള്ള ആ നരകാഗ്നിയിൽ നിന്നുകൊണ്ട് അവർ പറയാ, നജഅലുഹുമാ തഹ്ത ഖുദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. കാലിന്റെ അടിയിൽ അവരെ ഒന്നാക്കിയിട്ട് നെഞ്ഞിലൊന്ന് കേറി നിന്നാൽ ഞങ്ങളുടെ കാലിനൊരു ആശ്വാസം കിട്ടുമല്ലോ, അതുകൊണ്ടൊന്ന് കാണിച്ചാന്ന് പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ കാലങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട് എന്ന് ഓർക്കണം. അതുകൊണ്ട് മുഅ്മിനേ, നമ്മുടെ മക്കള് നന്നാവണം, മുഅ്മിനെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഹദ്ദാദ് റാത്തീബ് കൃത്യമായി ഓതണം, മൻഖൂസ് മൗലൂദ് ഓതണം. പഴയ കാലത്ത് നാം എന്തൊക്കെയാണോ നമ്മുടെ വീടുകളിൽ ബഹുമാനപ്പെട്ട മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മാല കിട്ടാത്ത ഒരു പെൺകുട്ടികളും പഴയ കാലത്ത് കഴിഞ്ഞിരുന്നില്ല. മുഹയ്യദ്ദീൻ മാല കേൾക്കാത്ത ഒരു ആൺകുട്ടികളും പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ല. എല്ലാം അറിയാമായിരുന്നു. ഇന്നതൊക്കെ ഒരു പുതുമയാ. ഇന്ന് അതൊന്നും അറിയില്ല.
പഴയകാലത്ത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ മാലയൊന്ന് പാടാൻ പറഞ്ഞാൽ നമ്മുടെ ഉമ്മമാരൊക്കെ ഒന്ന് മനോഹരമായി പാടിയിരുന്നു. മങ്കൂസ് മൗലൂദ് ഓതാൻ പറഞ്ഞാൽ കൃത്യമായി അതെല്ലാം അതിന്റെ ബൈത്തുകളൊക്കെ ജവാബോടുകൂടെ ചെല്ലാൻ നമുക്കറിയാമായിരുന്നു. എന്നാൽ ഇന്നുള്ള തലമുറ മാറി മറിഞ്ഞിട്ടുണ്ട്. മങ്കൂസ് മൗലിദില്ല, ബദർ മൗലിദില്ല, മറ്റുള്ള ഔറാദുകളൊന്നും നമ്മുടെ കയ്യിലില്ല. എല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. പുതിയത് കണ്ടെത്തിയപ്പോ രോഗങ്ങൾ നമ്മിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മൊബൈൽ എന്ന മാറാരോഗ്യം വന്നപ്പോ നമ്മുടേതാ പലതിലേക്കും അടിമപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബ ബന്ധമില്ല, സ്നേഹങ്ങളില്ല, മാതാപിതാക്കളോടൊന്ന് സംസാരിക്കാനുള്ള നേരമില്ല. സ്വന്തം മക്കൾക്ക് മാതാപിതാക്കളോടൊന്ന് സംസാരിക്കാൻ വരെ നേരമില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയ ബിസിയില എന്റെ മോൾ, എന്റെ മകൻ വലിയ ബിസിയില. എന്ത് ബിസി? സ്വന്തം ബാപ്പാനോട് ഉമ്മാനോട് സംസാരിക്കാൻ നേരില്ലാത്തവൻ അവൻ എന്തിനു പറ്റും? എന്റെ മുമ്പിനെ മനസ്സിലാക്കണേ. അതുകൊണ്ട് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥാവിശേഷങ്ങൾ വളരെ മോശമായി പോകുമെന്ന് പരിശുദ്ധമായ ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പഴമയിലേക്ക് മടങ്ങണം. അതാ ബെഡ്റൂമിലേക്ക് എത്തിയാൽ, അതാ നമ്മൾ പറഞ്ഞു വരുന്ന അങ്ങനെ ബെഡ്റൂമിലേക്ക് എത്തിയാൽ ദിക്ർ ചൊല്ലിയിട്ടാണ് നാം കിടക്കേണ്ടുന്നത്. മൽജഅയിലേക്ക് എത്തിയാൽ, കിടപ്പ് സ്ഥലത്തിലേക്ക് എത്തിയാൽ ബിസ്മിക റബ്ബി വലഅതു ജംബി എന്നുള്ള ദിക്റുകളൊക്കെ ചൊല്ലിയിട്ടങ്ങ് കിടന്നിട്ട് നിന്റെ ഭാര്യയുമായി നീ സല്ലപിക്കുകയാണെങ്കിൽ അപ്പോഴും ചൊല്ലണം അല്ലാഹുമ്മ ജന്നിബിനശ് ശൈത്വാൻ വജന്നിബിശ് ശൈത്വാന ഫീമാ റസഖ്തനാ. അത് ചൊല്ലണം. എന്തിനാണെന്നറിയോ? നിന്റെ കൂടെ നീ കിടക്കുന്ന നേരത്ത് പിശാച് നിന്നെ വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ നേരം വെളുക്കുമ്പോ തന്റെ കൂടെയുള്ള കൂട്ടുകാരനായ പിശാചിനോട് പറയുന്നത്, മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ഇന്നലെ എനിക്ക് നല്ല ഭക്ഷണവും കിട്ടിയിട്ടുണ്ട്, നല്ല കിടപ്പറയും കിട്ടിയിട്ടുണ്ട്. തന്റെ കൂട്ടുകാരനായ പിശാചിനോട് തൊട്ടടുത്ത പിശാച് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ. നിനക്ക് തിരിഞ്ഞോ? നിന്റെ കൂടെ പിശാച് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാ പറയുന്നത് അല്ലാഹുമ്മ ജന്നിബ്നശ് ശൈത്വാൻ വജന്നിബിശ് ശൈത്വാന ഫീമാ റസഖ്തനാ. പടച്ചോനെ, പിശാചിൽ നിന്ന് ഞങ്ങളെ അകറ്റണേ. പോരാ, ഞങ്ങളിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെയും പിശാചിൽ നിന്ന് അകറ്റണേ. ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് പറയണം. ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ഇത് പറച്ചു തുടങ്ങണം. പ്രസവിച്ചു അപ്പോഴും പറയണം. പ്രസവിച്ചു കഴിഞ്ഞാൽ ബാങ്കും ഇഖാമത്തും കഴിഞ്ഞ ഉടനെ സൂറത്തുൽ ഖദർ ഓതണം 3 പ്രാവശ്യം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. ഈ പരിശുദ്ധമായിരിക്കുന്ന സൂറത്ത് ഓതിയിട്ട് നിന്റെ കുട്ടിയുടെ ശരീരത്തിലേക്ക് നീ ഊതുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടിയിൽ നിന്ന് വ്യഭിചാരമുണ്ടാവുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായോ? അല്ലാഹു തആല നമുക്ക് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ ഖിയാമത്ത് നാളിൽ ഉപകരിക്കുന്ന 3 കാര്യങ്ങൾ പറഞ്ഞതിൽ വവലദുൻ സാലിഹുൻ യദഉ ലഹു മുഹമ്മദ് മുസ്തഫ. എന്തേ അവിടെ പറഞ്ഞ തൈതുകൾ മനസ്സിലാക്കണം. വവലദുൻ യദഉ ലഹു എന്ന് പറഞ്ഞില്ല. ദുആരക്കുന്ന മക്കളുണ്ടായാ പോരാ. ദുആരക്കുന്ന മക്കളുണ്ടായിട്ട് കാര്യമില്ല. എല്ലാവരുടെയും ദുആ ഒന്നും സ്വീകരിക്കൂലല്ലോ. ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കൾ നിന്റെ നുതുഫത്തിൽ നിന്നുണ്ടാവണം. എന്നാലേ നിനക്ക് ഫലം ചെയ്യുകയുള്ളൂ. സ്വാലിഹായാലും പോരാ, ദുആ ചെയ്യണം. ദുആ ചെയ്താലും പോരാ, സ്വാലിഹാവണം. ഇത് രണ്ടും കൂടി കലർന്നാലേ നിനക്ക് നഫ്അ് ഉണ്ടാവുകയുള്ളൂ എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. അതിന്റെ വഴികളൊക്കെ അല്ലാഹു തആല നമുക്ക് തുറന്നിരട്ടെ. ഈ കൂടിയിരിക്കുന്ന കിന്യ നിവാസികളായ ആളുകളോട് എന്റെ സ്നേഹത്തിന്റെ ഭാഷയിൽ പറയാനുള്ളത്, പഴയ കാലത്ത് നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്ന അന്തരീക്ഷത്തിലേക്ക് നാം തിരിച്ചു പോയാലേ നമ്മുടെ കുട്ടികളൊക്കെ വളർന്നു വരുന്ന എല്ലാ കുട്ടികളും നന്നാവും. അതാ നമ്മുടെ നേരത്തെ ഉസ്താദ് പറയുന്നത് കേട്ടില്ലേ?
നേരത്തെ ഉസ്താദ് പറയുന്ന കേട്ടില്ലേ, താരാട്ട് പാടുന്ന സമയത്ത് മക്കത്ത് പിറന്നോവർ യാ മുഹമ്മദ്, മദീനത്ത് കാലം ചെയ്തോവർ സല്ലിം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയോ? മുഅ്മിനെ മനസ്സിലാക്കണം. പരിശുദ്ധമായ ഫിഖ്ഹിന്റെ കിതാബുകളാകുന്ന കിതാബുകളിലൊക്കെ ശാഫിഈ മദ്ഹബിന്റെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത് വഅവ്വലു വാജിബിൻ അലൽ ആബാ, ഒരു കുട്ടിയുടെ മേൽ എന്താണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നറിയോ? അത് പഠിപ്പിക്കേണ്ടുന്നതിൽ ആദ്യമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ ജനിച്ചു, എവിടെ മരിച്ചു, എവിടെയാ ദഅവത്ത് നടത്തിയത്, മുത്തുനബി തങ്ങളുടെ ഔസാഫുകൾ എന്താ, അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പറയണം, അല്ലാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹനെ പറയുന്നതിന് മുമ്പ്, അല്ലാഹ് എന്നുള്ള വാക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ആദ്യമായി ഒരു കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടുന്നത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാ. അത് പഠിപ്പിച്ചു കൊടുത്താലേ, അല്ലാഹനെ കുറിച്ച് പറഞ്ഞു കൊടുത്താൽ അല്ലാഹ് ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവേതാന്നറിയോ? അല്ലാഹ് ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവേതാന്നറിയോ? അത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിന് മാന വെച്ചുകൊണ്ട് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഒരു ദിവസം പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാത്തൊരാളും തന്നെയില്ല, ഇബാദത്തിന് മുസ്തഹിഖായ അവകാശപ്പെട്ട ഒരു ഇലാഹും തന്നെയില്ല എന്നുള്ളതിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അല്ലാഹു ഇലാഹാണ് എന്നുള്ളതിനുള്ള എനിക്കുള്ള ഏറ്റവും വലിയ സാക്ഷി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദുർ റസൂലുള്ള റസൂലാണ് എന്നുള്ളതിന് എന്തിനാ ഞാൻ സാക്ഷ്യം വഹിക്കുന്നത്? അല്ലാഹു ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സാക്ഷിയായിട്ടാ മുഹമ്മദുർ റസൂലുള്ളാഹി ഞാൻ സാക്ഷിയാക്കുന്നത് എന്ന് കാലങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച് നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അത് മനസ്സിലായോ? അല്ലാഹനെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ഖൽബിനങ്ങ് ദഹിക്കണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഖൽബിനങ്ങ് കേറണം എന്നുണ്ടെങ്കിൽ ആദ്യമായി ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്. നമ്മുടെ കുട്ടികൾ നന്നാവണം എന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. കുറച്ച് വലുതാവുമ്പോ പെട്ടെന്ന് പായിട്ടോ, കുറച്ച് വലുതാവുമ്പോ ആ കുട്ടിയുടെ കൂട്ടുകെട്ട് ഏതാന്ന് നോക്കാം. മയത്തുള്ളി ആദ്യമായി വന്നു വീഴുന്നത് ഒരു പാമ്പിന്റെ വായുടെ ഉള്ളിലായെന്നുണ്ടെങ്കിൽ നല്ല ശക്തമായ വിഷമായത് മാറാറുണ്ട്. എന്നാൽ ഒരു ചിപ്പിയുടെ ഉള്ളിലാത് വന്ന് വീഴാറുള്ളത് എന്നുണ്ടെങ്കിൽ അത് രത്നമായി മുത്തായി മാറാറുണ്ട്. രണ്ടും മയത്തുള്ളിയാണ് എന്നതുപോലെ നിന്റെ കുട്ടിയുണ്ടല്ലോ, അത് സ്വാലിഹീങ്ങളുടെ കൂടെയാ എന്നുണ്ടെങ്കിൽ നിന്റെ കുട്ടി സ്വാലിഹാകും. അതല്ല, നിന്റെ കുട്ടി മോശക്കാരന്റെ കൂടെയാണ് എന്നുണ്ടെങ്കിൽ ആ കുട്ടി മോശമായി വരും. അതുകൊണ്ട് കുട്ടികളുടെ കൂട്ടുകെട്ട് ആരോടാണ് എന്ന് ശരിക്കും ഒന്ന് വീക്ഷിച്ചിരിക്കണം, ശരിക്കും ഒന്ന് വീക്ഷിച്ചിരിക്കണം. അല്ലാഹു തആല നമ്മുടെ കുട്ടികളൊക്കെ നന്നാക്കട്ടെ. അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, കുട്ടികളുടെ കൂട്ടുകാർ ആരാണ് എന്ന് നീ ശരിക്കും പരിശോധിക്കണമെന്ന് മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ നിരത്താനുണ്ട്. സമയപരിധി വല്ലാതെ അതിക്രമിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞ സമയങ്ങളും വിട്ട് ഒരുപാട് മുന്നോട്ട് പോയത് കൊണ്ട് തന്നെ പെട്ടെന്ന് ദുആ ചെയ്ത് നമുക്ക് പിരിയാം. 11:30 മണിക്ക് നിർത്തണം എന്നാണ്. ഇപ്പൊ ഏകദേശം 11:45. ഇനിയും പറഞ്ഞാൽ ഈ മഞ്ഞു കൊള്ളുന്ന ഈ സമയത്ത് നിങ്ങളെ ഞാൻ ഇരുത്തിയിട്ട് പറയൽ ഒരു ഉചിതമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് പിരിയാം. അല്ലാഹു തആല സ്വാലിഹീങ്ങളായ മക്കളെ കൊണ്ട് അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കും. നിന്റെ കരുണയിലാക്കണേ അല്ലാഹ്. അവരോട് നീ റഹ്മത്ത് കാട്ടണം റഹ്മാനേ. അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. ഇന്നാട്ടിൽ ഖൈറും ബറക്കത്തും വർദ്ധിപ്പിക്കണം റഹ്മാനേ. ഇന്നാട്ടിൽ നീ സലാമത്തിന്റെ ബാബുകൾ തുറക്കണേ അല്ലാഹ്. ആഫാത്ത് ബലാ മുസീബത്തുകളെ തൊട്ട് നാടിനെയും
മഹ്ലുകാരെയും ഞങ്ങളെയും മഹ്ലുകാരെയൊക്കെ തട്ടി ദൂരത്താക്കണേ അല്ലാഹ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ ഹാസിലാക്കണം റഹ്മാനേ. പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നിന്റെ ഹബീബിന്റെ ജിവാറിലായി സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമാലുകളും നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം റഹ്മാനേ. പടച്ചവനെ പരിശുദ്ധമായ ഹബീബിന്റെ ചാരയെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാഹ്. ആലിമീങ്ങളും ഹാഫിളീങ്ങളും ദാകിരീങ്ങളും ശാകിരീങ്ങളും ആക്കണേ അല്ലാഹ്. നാഫിയായി പഠിക്കാനും അത് പഠിപ്പിക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ ഇവിടെയുള്ള കാരണവന്മാർക്കൊക്കെ നീ ആഫിയത്ത് നൽകണം റഹ്മാനേ. വയസ്സുള്ളവർക്കൊക്കെ നീ ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഈ ഉറൂസിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി